स्नेहं नित्यमुल्लाद तन् कृपास्थिरमुल्लाद तन् वाक्त तन् वल्लोकेयं यल्पोरं तान्नेवाकीकुं
ഇന്ന് ഡി എസ് എം സി ഞായറാഴ്ചയും പെന്തക്കോസ്റ്റ് ഞായറാഴ്ചയുമാണ്. ഡി എസ് എം സിയുടെ പ്രത്യേകമായി തയ്യാറാക്കിയ ആരാധനക്രമം പ്രാരംഭ ഗാനത്തിന് ശേഷം നിർവഹിക്കുന്നതാണ്. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിയിൽ താഴ്വിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ക്രിസ്തുകീർത്തനങ്ങൾ 90-ാമത്തെ പാട്ടിൻ്റെ 1, 2, 5 ചരണങ്ങൾ. ക്രിസ്തുകീർത്തനങ്ങൾ 90, 1, 2, 5 ചരണങ്ങൾ. എല്ലാവർക്കും എഴുന്നേൽക്കും. എല്ലാരും യേശുനാമത്തെ എന്നേക്കും വാഴ്ത്തിടിൻ, എന്നേക്കും വാഴ്ത്തിടിൻ, മന്നനായി വാഴിപ്പിൻ ദൂത പരിശുദ്ധൻ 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 ഉന്നതങ്ങളെ സ്തുതി. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കുന്ന ശിഹാദംബരാനെ ഞങ്ങളോട് കണ്ണ ചെയ്യണമേ. പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കുന്ന ശിഹാദംബരാനെ ഞങ്ങളോട് കണ്ണ ചെയ്യണമേ. പരിശുദ്ധനാകുന്നു, പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ
പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കൃഷ്ണനാകുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ പ്രഭോ, ഞങ്ങളോട് കരുണ ചെയ്യണമേ കർത്താവേ. ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ ദൈവമേ. നിനക്ക് സ്തുതി ഇഷ്ടതാവേ, നിനക്ക് സ്തുതി. ഭാവിളാടിയാരോട് കൃപയാരാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നിങ്ങൾക്ക് തരണമേ. നിങ്ങളുടെ ശിക്ഷിച്ചിരിക്കുന്നത് പോലെ സർവചരാചരങ്ങളെയും ദൈവിക ക്രമത്തിലേക്ക് രൂപപ്പെടുത്തുവാനായി ആഴത്തിന്മീതെ പരിവർത്തിച്ച ദൈവമേ, അടിയങ്ങളുടെ ബലഹീനമായ സ്തോത്രങ്ങളും പ്രാർത്ഥനകളും തിരുമുൻപാകെ സമർപ്പിക്കുന്നു. ലോകത്തിന്റെ ചങ്കിലേറ്റ് കോവിഡ് എന്ന മുറിവിനെ സൗഖ്യത്തിന്റെ ലേപനം പുരട്ടുവാൻ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സാമീപ്യവും സ്പർശനവും അനുഭവിക്കുവാൻ ആരാധനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. നിനക്കായി സമർപ്പിക്കപ്പെടുന്ന അർച്ചനയായി ഈ ആരാധനയെ സ്വീകരിക്കണമേ. അനുതാപ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. ഓരോ പ്രാർത്ഥനകൾക്കും ശേഷം പ്രതിഗാനമായി പരനെ തൃക്കട കണ്ണാൽ നോക്കണമേ, എൻ്റെ പാപ ദുഃഖമൊക്കെയും തീർക്കണമേ എന്ന ഗീതത്തിൻ്റെ ഇരടികൾ നമുക്ക് പാടാം. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. ഓരോ മഴകൾക്കുമപ്പുറം, ഓരോ മഴക്കാറുകൾക്കുമപ്പുറം ഉദിച്ചു നിൽക്കുന്ന മഴവിളിനെ ഒരുക്കുന്ന സ്നേഹവാനായ ഒരു ദൈവമുണ്ട്. പ്രത്യാശയുടെ ഈ സന്ദേശം നൽകുവാൻ വിളിക്കപ്പെട്ടവരായിട്ടും സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ പലപ്പോഴും കഴിയാതെ പോകുന്നു. മറ്റുള്ളവരുടെ കുറവുകൾക്ക് നേരെ വിരൽ ചൂണ്ടുവാനല്ലാതെ സ്വയം ശോധന ചെയ്യുവാൻ സാധിക്കാതെ പോകുന്നു. ദൈവമേ, നിന്റെ സ്വപ്നങ്ങൾ മായിച്ചു കളയും വിധത്തിൽ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ വരുത്തി വെച്ച കുറവിനെ ഓർത്ത് അനുദപിക്കുന്നു. ദുഃഖമൊക്കെയും തീർക്കണമേ, എൻ്റെ പാപ ദുഃഖമൊക്കെയും തീർക്കണമേ. അവരനെ സ്നേഹിക്കുകയും ദുഃഖത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യുന്നതാണ് വലിയ സുവിശേഷം എന്നറിഞ്ഞിട്ടും ഈ കോവിഡിൻ്റെ കാലത്തും അറിഞ്ഞും അറിയാതെയും ജീവിത വഴികളിൽ ചെയ്യാതെ പോയ ഈ കുറവിനെ ഓർത്ത് അനുദപിക്കുന്നു. പരനേ തൃക്കട കണ്ണാൽ നോക്കണമേ, എൻ്റെ പാപ ദുഃഖമൊക്കെയും തീർക്കണമേ, എൻ്റെ പാപ ദുഃഖമൊക്കെയും തീർക്കണമേ. ഫോർ ദി ഫോളോയിങ് താങ്ക്സ് ഗിവിംഗ് പ്രേയേഴ്സ് അവർ റെസ്പോൺസ് ഷാൽ ബി താങ്ക് യു അ ലോർഡ്. We give thanks for the courageous lives who stood as lamp of hope and light during the pandemic. When life took unprecedented twists and turns, the caring hands and support strengthened them to look ahead in life. Thank you, Lord. We thank God for healthcare and frontline workers who worked tirelessly during the pandemic. Without considering their own health, life, time and family, they worked with utmost dedication and accountability. We thank God for their precious lives and commitment. Thank you, Lord. Let us thank God for the faith lives of great Christians whose belief and principles shined throughout the world. They treasured the word of God in their heart and witnessed Lord through songs of God's glory. Let us thank God for the heritage of divine faith music that we still cherish in our liturgies and songbook. Thank you, Lord. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ടൊരുങ്ങാം. ഓരോ പ്രാർത്ഥനകൾക്കും ശേഷം ഒരു വാക്ക് മതി എൻ്റെ യേശുവെ ഈ വ്യാധികൾ നീങ്ങിടുവാൻ ഈ ഗാനത്തിൻ്റെ ഈരടികൾ നമുക്ക് പാടാം. ലോകത്തെ മുഴുവൻ രോഗഭീതിയിലും മരണഭീതിയിലും നിരാശയിലുമാഴ്ത്തിയ കോവിഡ് എന്ന മഹാമാരിയാൽ വലയുന്ന എല്ലാ രാജ്യങ്ങളെയും പ്രത്യേകമായി ഭാരതത്തിനെയും ഓർത്ത് പ്രാർത്ഥിക്കാം.
ഒരു വാക്ക് മതി എൻ്റെ യേശുവേ, ഈ വ്യാധികൾ നീങ്ങിടുവാ. ഒരു വാക്ക് മതി എൻ്റെ യേശുവേ, ഈ വേദന നീങ്ങിടുവാ. ആഗോള സഭകൾക്കായും പ്രത്യേകമായി മാർത്തോമ സഭയ്ക്കായും അഭിവന്ദ്യ മെത്രാപ്പോലിത്ത തിരുമേനി, മറ്റ് തിരുമേനിമാർ, പട്ടക്കാർ, സുവിശേഷകർ, വിശ്വാസ സമൂഹം ഏവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. കാലത്തിനനുസൃതമായി സഭയെ നയിപ്പാൻ ഇടയാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് മതി എൻ്റെ യേശുവേ, നിൻ സഭയും നുണർന്നിടുവാ. ഒരു വാക്ക് മതി എൻ്റെ യേശുവേ, നിൻ വേല തികച്ചിടുവാ. സഭയുടെ സംഗീത സംവേദന വിഭാഗമായ DSMC ഓർത്ത് പ്രാർത്ഥിക്കാം. നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് തിരുമേനി അഭിവന്യ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ, ഡയറക്ടർ, ട്രഷറർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകമായി ഇടവകളിലെ എല്ലാ ഗായക സംഘങ്ങളെയും പ്രവർത്തനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം. ഒരു വാക്കുമതി എൻ്റെ യേശുവേ, നിൻ സ്വരമായി മാറിയിടുവാ. ഒരു വാക്കുമതി എൻ്റെ യേശുവേ, നിൻ സാന്ത്വനമായിടുവാ. സമർപ്പണ പ്രാർത്ഥന എല്ലാവർക്കും ചേർന്ന് സമർപ്പണ ഹൃദയത്തോടെ ഏറ്റു പറയാം. പ്രാണപ്രിയ, ലോകത്തെ നീ സുഖപ്പെടുത്തണമേ, കണ്ണുനീരിന്റെ കാലം മാറ്റണമേ, ഞങ്ങളോട് മനസ്സലിയണമേ, ഞങ്ങളുടെ കുറവുകൾ മൂലം നിന്റെ കരുണ ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകരുതേ. പ്രത്യാശയും വിശ്വാസവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ഹൃദയത്തിന്റെ തേങ്ങലിനും ആനന്ദത്തിനും അനുസൃതമായി പ്രത്യാശയുമായി ആരാധിക്കുന്നതും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ഇപ്പോൾ ഒന്നും രണ്ടും പാഠങ്ങൾ വായിക്കുന്നതാണ്. The first lesson is taken from the book of the prophet Joel, chapter 2, verses 28 to 32. Yol pravachakan ezhuthiya pustakam 2nd chapter 28 to 32. Then afterward I will pour out my spirit on all flesh. Your sons and daughters shall prophesy. Your old men shall dream dreams, and your young men shall see visions. Even on the male and female slaves, in those days I will pour out my spirit. I will show portents in the heavens and on the earth, blood and fire and columns of smoke. The sun shall be turned to darkness and the moon to blood before the great and terrible day of the Lord comes. Then everyone who calls on the name of the Lord shall be saved, for in Mount Zion and in Jerusalem there shall be those who escape, as the Lord has said, and among the survivors shall be those whom the Lord calls. Here ends the first lesson. आज का दूसरा पाठ प्रेरितों के कार्य दूसरा अध्याय 1 to 13 पद तक. प्रेरितों के कार्य दूसरा अध्याय 1 to 13 पद तक. जब पेंतिकोस का दिन आया तो वे सब एक जगह इकट्ठा थे. एकाएक आकाश से बड़ी आंधी की सी सनसनाहट का शब्द हुआ और उससे सारा घर जहां वे बैठे थे गूंज गया, और उन्हें आंख की सी जीभें फटती हुई दिखाई दी और उनमें से हर एक पर आ ठहरी. वे सब पवित्र आत्मा से भर गए और जिस प्रकार आत्मा ने उन्हें बोलने का सामर्थ्य दिया वे अन्य अन्य भाषा बोलने लगे. आकाश के नीचे की हर एक जाति में से भक्त यहूदी यरूशलेम में रह रहे थे. जब यह शब्द हुआ तो भीड़ लग गई और लोग घबरा गए, क्योंकि हर एक को यही सुनाई देता था कि ये मेरी ही भाषा में बोल रहे हैं. वे सब चकित और अचंभित होकर कहने लगे, देखो ये जो बोल रहे हैं क्या सब गलीली नहीं? तो फिर क्यों हम में से हर एक अपनी अपनी जन्मभूमि की भाषा सुनता है?
हम जो पार्थी और मेदी और एलामी और मेसोपोटामिया और यहूदी और कपुदीकिया और पुंतुस और आसिया और फ्रूगिया और पंफूलिया और मिस्र और लिबिया देश जो कुरेने के आसपास है, इन सब देशों के रहने वाले और रोमी प्रवासी अर्थात यहूदी और यहूदी मत धारण करने वाले क्रेती और अरबी भी हैं, परंतु अपनी अपनी भाषा में उनसे परमेश्वर के बड़े बड़े कामों की चर्चा सुनते हैं। और वे सब चकित हुए और घबरा कर एक दूसरे से कहने लगे, यह क्या हो रहा है? परंतु दूसरों ने ठटा करके कहा, वे तो नई मदिरा के नशे में चूर हैं। इस प्रकार दूसरा पाठ समाप्त हुआ। शोभने रन्यो रालयत वसिक्यो न परिशुद्धा निन्दासेरा Yeah.
പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിന്റെ ദിവ്യന്മാരാ നിന്റെ സ്നേഹന്മാരുടെയും കൽപ്പനകളെ വെടിപ്പാടും വിശുദ്ധിയോടും കൂടി ആചരിപ്പാൻ എന്നേക്കും ഞങ്ങളെ യോഗ്യത ഉള്ളവരാക്കണമേ. ഭാഗ്യവാനായ പൗലോസ് ലീഹ റോമർ എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ നിന്നും ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാപിതാവെ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിനാത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടി സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാൽ അത്രേ. ഹാലലുയാഹ് ഹാലലുയാ ഹാലലുയാ സ്തുതിയാവുന്ന ബലികൾ കർത്താവിന് കഴിപ്പിൻ. കാഴ്ചകൾ എടുത്തൻ്റെ വിശുദ്ധ മണ്ഡപങ്ങളിൽ പ്രവേശിച്ച് വിശുദ്ധി അലങ്കാരത്തിൽ കർത്താവിനെ വന്ദിപ്പീ. ദൈവികമായ നിർവചനങ്ങളുടെ അറിവ് ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ. വിശുദ്ധ എവൻഗേലിയോന്റെ സാരാംശവും ദിവ്യജ്ഞാനങ്ങളുടെ ഐശ്വര്യവും വിശുദ്ധാരൂഹയുടെ നിൽവരവും നിങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ സന്തോഷപൂർവ്വം നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും തിരുവരം പരിപൂർണമായി നിവർത്തിക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും നിരപ്പും ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ ജീവൻ നൽകുന്ന പ്രസംഗമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവൻഗേലിയോ ദൈവമായി ജീവന്റെ വചനമായി നമ്മുടെ ദൈവവും കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശു മിശിഹായുടെ നടപടിയുടെ കാലത്ത് അവൻ ഇപ്രകാരം അരുൾ ചെയ്തു. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ ഒന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. അവ എന്നിൽ വിശ്വസിക്കായി കൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങളിനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നുണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ ഇനിയും വളരെ നിങ്ങളോട് പറയാനുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിയില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സഹസത്യത്തിലും വഴിനടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ അവൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിക്കുകയും ചെയ്യും. അവൻ എനിക്കുള്ളിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഉപദേശം ശാസന ശിക്ഷാനീതി ലഭ്യാസം ഈ വചനത്താൽ അടിയാർക്കു ലഭിപ്പാൻ കൃപയുള്ളവനായ പരമപിതാവേ വേഗം നീ റൂഹായാലേ അരുളിടേണമെന്നും. നാമെല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും അപേക്ഷിക്കണം. തേജസ്സും മഞ്ഞു പോകാത്ത എല്ലാ നല്ല മഹിമയും എല്ലാം ഇപ്പോഴും കരയേറ്റുപോകാൻ ഞങ്ങളെല്ലാവരും യോഗ്യതയുള്ളവരായി തീരണമേ. മാനുഷികമായ സർവിചാരങ്ങളിൽ നിന്നും ബോധങ്ങളിൽ നിന്നും അകന്നും മറിഞ്ഞുമിരിക്കുന്ന അദൃശ്യനും സ്വയംഭൂവായനും ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും പൂർണ്ണതയുള്ളവനുമായ തനിക്ക് സ്തുതി. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സ്ഥലത്തെ നിർമ്മിച്ചവനും ക്രമീകരിക്കുന്നവനും താനാകുന്നു. താൻ ആരംഭമില്ലാത്തവനും അവസാനമില്ലാത്തവനുമായ നിത്യനും അതിർത്തിയെ നിർണയിക്കപ്പെടാതല്ലാത്തവനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാർഹമായ ഏക സ്വഭാവവും ഏക അധികാരവും ഏക ഇഷ്ടവുമായിരിക്കുന്ന സത്യേക ദൈവം താനാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാർഹമെന്ന പൂർണ്ണമുള്ള തൃത്വവും തൃത്വത്തെ പ്രഥമനുമാകുന്ന പിതാവുമായ ദൈവത്തിന് പെന്തക്കോസ്തിന്റെ ഓർമ്മയെ കൊണ്ടാടുന്ന ഈ സമയത്തും നമ്മുടെ ആയുസ് ദിനങ്ങളൊക്കെയും സ്തുതിയും ബഹുമാനവും വന്ദനവും തനിക്ക് യോഗ്യമായിരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണം അപേക്ഷിക്കണം. അനുഗ്രഹിതനായ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെ സഹായിക്കണമേ. ശുദ്ധീകരിക്കുന്നവനും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ ദോഷങ്ങൾ ഓർക്കാതെ ഒന്നുമായി ചെന്നതാക്കുന്നതിനുമായ ദൈവമായ കർത്താവേ സംഖ്യയില്ലാതെ വണ്ണം വലിപ്പവും വലിപ്പവുമുള്ള എൻ്റെ പാപങ്ങളും വിശ്വാസമുള്ള സർവജനത്തിൻ്റെയും പാപങ്ങളും നിന്റെ സ്നേഹാന്യത്താൽ മായിച്ച് നല്ലവനെ ദയതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ദൈവമായ കർത്താവേ നിന്റെ കരുണയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദര സഹോദരികളെയും അധ്യക്ഷന്മാരെയും ഗുരുക്കന്മാരെയും വിശുദ്ധിയും മഹത്വമുള്ള തിരുസഭയുടെ സന്താനങ്ങളായ സകല വിശ്വാസികളെയും ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവെ ഞങ്ങളുടെ ദേഹങ്ങളെയും ദേഹികളെയും ആത്മാക്കളെയും ആശ്വസിപ്പിക്കണമേ. കരുണകളും ദയമാനും ഞങ്ങളുടെ മേൽ പഴിക്കണമേ. മഹത്വത്തിൻ്റെ നാഥനായി ഞങ്ങളുടെ കർത്താവായ കർത്താവായി ഞങ്ങളുടെ രാജാവായ മെസ്സിഹായേയും നീ ഞങ്ങൾക്ക് പാപരിഹാരവും പാപപരിഹാരകനും ആയിരിക്കണമേ. സമാധാനത്തിൻ്റെ മക്കൾക്കുണ്ടാകുന്ന അവസാനത്തിന് നീ ഞങ്ങളെല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. നീ സ്നേഹിക്കുന്നു നിൻ്റെ ദൈവത്വത്തിൻ്റെ ചർച്ചയുള്ളതും പ്രസാദമുള്ളതുമായ ക്രിസ്തീയ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ. അദൃശ്യനും പരിശോധിക്കപ്പെടാനല്ലാത്തവനും അളക്കപ്പെടാവുന്ന അല്ലാത്തവനും അനാദ്യനുമാകുന്ന സത്യേക ദൈവമേ നിന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു
അവൻ സ്വാതന്ത്ര്യത്തിൽ വിശായ ആരാധനയിലേക്ക് തെറ്റിപ്പോയതിനാൽ അവനെ പുതുക്കുവാൻ നിനക്ക് ദുരിഷ്ടമുണ്ടായി. നിന്റെ വചനവും പുത്രനുമായതിനെ നീ കൽപ്പിച്ചയച്ചു. അവൻ തന്നെ ദൈവത്വത്തിനെ ഭേദമരാതെ മനുഷ്യനായി തീർന്നു. നിന്റെ ദൈവത്വത്തിൻ്റെ ഗ്രഹിക്കപ്പെടാവല്ലാത്ത സംഗതികളെ അവൻ തെളിവായി ഞങ്ങളെ ഗ്രഹിപ്പിക്കുകയും സ്പഷ്ടമായി ഞങ്ങൾക്ക് വ്യാഖ്യാനിച്ച് തരികയും ചെയ്തു. അവൻ നിന്നിൽ നിന്നാകുന്നു എന്നുള്ളതിനെയും വിവരിച്ച് പറവാൻ പാടില്ലാവണ്ണം നിന്നിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധ അർഹാവുന്ന ദൈവത്തിലെ മൂന്നാം പ്രകാശത്തെ സംബന്ധിച്ചുള്ള പരമരഹസ്യം ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധാർഹ സത്യാത്മാവും ആശ്വാസപ്രദനുമാകുന്നു. പരിശുദ്ധാർഹ രാജകീയനും നല്ലവനും ജ്ഞാനമുള്ളവനും പരാക്രമശാലിയുമാകുന്നു. പരിശുദ്ധാർഹ പൂർണ്ണമാക്കുന്നവനും തികവ് വരുത്തുന്നവനും അളക്കപ്പെടാല്ലാത്തവനും അറിഞ്ഞു കുറിക്കപ്പെടുവാൻ മുഖയാത്തവനും മനുഷ്യ സ്നേഹമുള്ളവനുമാകുന്നു. പരിശുദ്ധാർഹ ദീർഘദർശിമാരെ സ്ഥിരപ്പെടുത്തുകയും സ്ത്രീയന്മാരെ ജ്ഞാനികളാക്കുകയും കിരീടം ധരിപ്പിക്കുകയും മൽപ്പന്മാർക്ക് അറിവിനെ കൊടുക്കുകയും സഭകളെ കെട്ടിപ്പണി ചെയ്യുകയും ദൈവിക ശുശ്രൂഷകളെ പൂർണ്ണമാക്കുകയും പട്ടത്വത്തെ ശ്രേഷ്ഠപ്പെടുത്തുകയും ചെയ്യുന്നവനുമാകുന്നു. ദൈവമായ കർത്താവെ, വിശുദ്ധ സ്ലിഹന്മാരിൽ അവൻ ആവശിച്ച പെന്തക്കോസ്തയുടെ ഈ ശ്രേഷ്ഠ പെരുന്നാളിൽ നിന്റെ അടിയാരും ആരാധനക്കാരുമായി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാർഹയുടെ ദാനം ഞങ്ങളിൽ പകരണമേ. ദിവ്യജ്ഞാനം കൊണ്ട് നിന്റെ ദിവ്യോ ഉപദേശങ്ങളുടെ രഹസ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പാപത്തിൻ്റെ സ്ഥലമരുന്നുകളെ ഞങ്ങളെ മായച്ചു കളയണമേ. തിരുവാസത്തിനെ വെടിപ്പുള്ള ആലയങ്ങളും ഭവനങ്ങളുമായി ഞങ്ങളെ ചമയ്ക്കണമേ. പരിശുദ്ധാർഹയുടെ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനം ചെയ്യണമേ. ദൈവിക വ്യാപാരം കൊണ്ട് ഞങ്ങളെ ശത്രുക്കളുടെ എതിർപ്പുകൾക്ക് കീഴ്പ്പെടാത്തവരും അവയാൽ ഉപദ്രവിക്കപ്പെടാത്തവരുമായി നിങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധാർഹയുടെ കൃപയാൽ ആത്മാവിൻ്റെ ഫലങ്ങളാകുന്ന സ്നേഹം, സന്തോഷം, സമാധാനം ആദ്യമായ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പൂർണ്ണഹൃദയത്തോടെ നിന്നെ സേവിപ്പാനും നിന്റെ കൽപ്പങ്ങളെ ആചരിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധാർഹയുടെ കതിരുകൾ ഞങ്ങളിൽ മേൽ നീ വീശി സത്യസ്നേഹവും ദിവ്യശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പാപാന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമായ കർത്താവേ, നിന്നെ ആരാധിപ്പനായി ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ മക്കളായ ഞങ്ങൾക്ക് നിനക്കായി ജീവിക്കുവാൻ്റെ കോണം, ആയുസ് ദഹിക്കുകയും ചെയ്യുവാൻ്റെ കോണം, ശക്തിയും സഹായവും ഞങ്ങൾക്ക് നൽകണമേ. പിതാവായ ദൈവമേ, നീ വേഗപുത്രനും സാരത്തെയും ഉണ്ടമാക്കുന്നതിനും ഭാഗ്യവാനും ജീവൻ നൽകുന്നതുമായ സാരാംശത്തിൽ നിന്നോട് സമനായിരിക്കുന്നതിനുമായി നിൻ്റെ പരിശുദ്ധാർഹയും ഞങ്ങളെ ഭരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഞങ്ങൾ എല്ലാവരും പ്രിയകനായ നിനക്ക് സ്തുതിയും സ്തോത്രവും കരയേറ്റുവാനിടയാക്കണമേ. പടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് വിമോചനവും എന്നേക്കും ദൈവത്തിൽ നാം പ്രാപിക്കുമാറാകാമേ. പാപികളുമായി നാം എല്ലാവരും ഉത്തമമായിട്ട് പറയണം. പരിശുദ്ധനായ പിതാവേ പരിശുദ്ധനാകുന്നു, പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധനാകുന്നു, ജീവൻ വിശുദ്ധിയുമുള്ള ആറുഹായും പരിശുദ്ധനാകുന്നു. പിതാവായ സർവശക്തനായ ദൈവത്തിന്റെ ഏകപുത്രനും സൃഷ്ടിക്കുന്നവനും മനുഷ്യരായ ഞങ്ങൾക്കും വേണ്ടി സ്വർഗത്തിൽ നിറങ്ങി നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കർഷകർ
രാജ്യമുള്ളവരും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ ോചനത്തിലുള്ള സ്തോത്ര പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. എല്ലാ നല്ല ദാനങ്ങളുടെ ഉറവും ഉൽപ്പത്തി സ്ഥാനവും ധാരാളമായ സ്ത്രീ അനുഗ്രഹങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരും അനുഗ്രഹിക്കുകയും ദിനംതോറും വഴി നിർത്തുകയും ചെയ്യുന്ന സ്വർഗസ്ഥ പിതാവാൻ ദൈവമേ, നിൻ്റെ മക്കളാണ് ഞങ്ങൾക്ക് തിരുസനിൽ ചേർന്നുവെന്ന് നിന്നെ ആരാധിക്കുവാൻ്റെ കോണ്ണിടെ ആക്കിയിരിക്കുന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഈ ആരാധനാമത്തെ ഈ ദിവസങ്ങളിൽ തങ്ങളുടെ ജന്മദിനത്തെ കൊണ്ടാടിയിട്ടുള്ളവരെയും വിവാഹ വാർഷികം കൊണ്ടാടിയിട്ടുള്ളവരെയും ഓർഡിനേഷൻ ആനിവേഴ്സറി കൊണ്ടാടിയിട്ടുള്ളവരെയെല്ലാം തിരുവുമ്പാവ സമർപ്പിച്ചായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അവിടുന്ന് പ്രവേശിപ്പിച്ചിരിക്കുന്ന പുതിയ സംവത്സരം സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അവസരമാക്കി തീർക്കുകയും ദൈവം ആഗ്രഹിക്കുന്ന സമർപ്പണത്തോടെ പുതിയ സംവത്സരത്തിലേക്ക് പ്രവേശിച്ച് ഞങ്ങളുടെ ജീവിതത്തിലൂടെയും എല്ലാ ശുശ്രൂഷകളിലൂടെയും ദൈവനാമോഹത്തിനായിട്ട് ജീവിപ്പാനും ശുശ്രൂഷകൾ അനുഷ്ഠിക്കുവാനും ഏവരെയും നേടിയാക്കി തീർക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ മനസ്സിലും ആത്മാവിൽ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. ഓരോരുത്തരും ഉൾപ്പെട്ടിരിക്കുന്നതായ ഭവനങ്ങളെല്ലാം വാഴ്ത്തണമേ. ഓരോ ഭവനത്തിൻ്റെയും കർത്താവായിട്ട് അവിടുന്ന് എപ്പോഴും കാണപ്പെടുകയും നിൻ്റെ രക്ഷയുടെ സന്തോഷത്തിൽ ആനന്ദിപ്പിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ്റെ കൊണ്ട് ഏവരെയും സഹായിക്കുകയും ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ആരാധനയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ശരീരത്തിനും മനസ്സിനും ആത്മാവിനാവശ്യമായ കൃപകളൊക്കെ നൽകി വരാമാവുന്ന ആപത്തങ്ങളുടെ പ്രയാസങ്ങളൊക്കെ വിടുവിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ ജീവിപ്പാൻ ഞങ്ങളാക്കിയിരിക്കുന്ന സ്ഥാനത്ത് ഉത്തമ സാക്ഷികളായിട്ട് കാണപ്പെടുവാൻ എല്ലാവരും നീടിയാക്കി തീർക്കുകയും ചെയ്യണമേ. ഞാനും എൻ്റെ ഭവനവുമോ ഞങ്ങളെ ഹോവയെ സേവിക്കുമെന്ന് യോശുവ പറഞ്ഞതുപോലെ ഓരോ ഭവനവും ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയുവാൻ ദൈവത്തോടടുക്കുവാൻ അത് മുഖാന്തരം അനേകരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാൻ നീ തന്നെ ഇടയാക്കി തീർക്കുകയും ചെയ്യണമേ. അനുഗ്രഹിക്കുന്ന വലം കൈ നീട്ടി അതത് സ്ഥാനങ്ങളിൽ ഓരോരുത്തരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് യേശുവിനെ മാത്രം അപേക്ഷിക്കുന്നു. ദയരുടെ കേൾക്കണമേ. എല്ലാവർക്കും ഇരിക്കാം. പാട്ട പാടുന്നതായിട്ട് അവസരത്തിൽ സ്തോത്ര കാഴ്ചകളെ അർപ്പിക്കുകയും ചെയ്യാം.
സമർപ്പിക്കുന്നതിന് സൂചകമായി നീ ഞങ്ങൾക്ക് തന്നിട്ടുള്ള വകയിൽ നിന്ന് തിരുവുമ്പാകം കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുള്ള ഈ സ്തോത്ര കാഴ്ചയെ സ്വീകരിക്കുന്നതോടൊപ്പം ഇവയെ സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങളെല്ലാവരും വാഴ്ത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വചനത്തിൽ ഞാൻ ധ്യാനിക്കുന്ന ഈ അവസരം അവിടുത്തെ ആത്മാവ് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കണമേ. ദിവ്യ വചനങ്ങളുടെ ദിവ്യമായിട്ടുള്ള മർമ്മങ്ങളെ നോക്കിക്കണ്ട് മനസ്സിലാക്കുവാൻ ധ്യാനിക്കുവാൻ ജീവിതത്തിലേക്ക് സംശീകരിച്ച് പ്രവർത്തന ഭോഗത്തിൽ കൊണ്ടുവരുവാൻ നിങ്ങളെല്ലാവരെയും ഇടയാക്കി തീർക്കുകയും ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയയോടെ കേൾക്കണമേ. എന്നെ ധ്യാന പ്രസംഗം ചെയ്ത് നമ്മെ സഹായിക്കുന്നത് സഭയുടെ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട കെ ജി ജോസഫ് അച്ഛനാകുന്നു. അതിനായിട്ട് അച്ഛനെ ക്ഷണിക്കുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്യ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനി, സഹോദര വൈദികരെ, വിശ്വാസമൂഹമേ, ലോകമെമ്പാടും ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന ഏവരുമേ, യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് ഏറ്റവും അനുഗ്രഹകരമായ സുന്ദരമായ ഒരു പ്രഭാതമാണ്. സഭാ കലണ്ടറിൽ എല്ലാം കൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒരു സുദിനമാണിത്. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് നടത്തപ്പെടുന്ന, ഒരുപോലെ പ്രാർത്ഥിക്കുന്ന, ആചരിക്കപ്പെടുന്ന ദിനം. സഭയുടെ ദിവ്യ സംഗീത സംവേദന വിഭാഗത്തിൻ്റെ ആ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, ഡി എസ് എം സിയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്ന പ്രഭാതം. സഭയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ നൽവരം ലഭിച്ചതിന് പെന്തക്കോസ്തു ഞായറാഴ്ചയായി വേർതിരിച്ചിരിക്കുന്ന ഈ ദിനം, അങ്ങനെ എല്ലാം കൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഈ ദിനം,
ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്കായി എന്നെ നിയോഗിച്ച് അവസരം നൽകി തന്ന അഭിവന്യ മെത്രാപൊലിത തിരുമേനിയുടെ തിരുമേനിയോട് എനിക്കുള്ള ഹൃദയംഗമായ കടപ്പാടും സ്നേഹവും വിനയപുരസ്സരം അറിയിക്കുന്നു. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ആയുസ്സിൽ ഇന്നുവരെയും കാണാത്ത സുന്ദരമായ പ്രഭാതം കണ്ട് ഉണരുവാൻ കർത്താവ് ഞങ്ങൾക്ക് കരുണ ചെയ്തതിനായി സ്തോത്രം. ഓരോ പുതിയ ദിവസവും പുതിയ പ്രഭാതവും പുതിയ സാധ്യതകളും അനുഗ്രഹങ്ങളും തന്ന് ഞങ്ങളെ പ്രവേശിപ്പിക്കുന്ന കാരുണ്യത്തിനായി സ്തോത്രം. ഈ ആരാധനയിൽ അവിടുത്തെ തിരുസാന്നിധ്യം ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങെ വാഴ്ത്തുന്നു. രണ്ടോ മൂന്നോ പേർ അവിടുത്തെ നാമത്തിൽ എവിടെ കൂടിയാലും അവരിടയിൽ കടന്നു വരാമെന്ന് വാക്കുപറഞ്ഞ വാക്കുമാറാത്ത വിശ്വസ്തനായ ദൈവമേ, അവിടുത്തെ തിരുസാന്നിധ്യം തന്ന് ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെല്ലാവരും അവിടുന്ന് ഒരുക്കുന്നതിനായ സ്തോത്രം. സഭയുടെ ദിവ്യ സംഗീത സംവേദന വിഭാഗത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ അനേക ആളുകൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ സമാധാനത്തിൻ്റെ ഈരടികൾ പാടി ആശ്വസിപ്പിക്കുവാൻ നിന്റെ മക്കളെ എല്ലാവരെയും തുടർന്നും അവിടുന്ന് എടുത്ത് ഉപയോഗിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുസഭയ്ക്ക് പരിശുദ്ധാത്മാവിന് നൽവരം നൽകി സഭയെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും നടത്തുകയും ചെയ്യുന്ന ദൈവമേ, പരിശുദ്ധാത്മാവിനെ വിധേയപ്പെട്ട് ഞങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാക്കണമേ. പ്രത്യേകിച്ച് വളരെയധികം സങ്കീർണതകളും നൊമ്പരങ്ങളും വേദനകളും കണ്ണുനീരും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ലോകത്തിൽ എത്രയെത്ര ആളുകൾ, പ്രത്യേകിച്ച് ഞങ്ങൾ വസിക്കുന്ന ഭാരത രാജ്യത്ത് തന്നെ ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ മരിച്ച് വീഴപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഘോഷകരായിരിക്കാൻ അതിൻ്റെ പ്രവർത്തകരായിരിക്കാൻ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് ഇടയാക്കണമേ. വേദനിക്കുന്നവർ, ഹോസ്പിറ്റലിലായിരിക്കുന്നവർ, ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ എല്ലാവരെയും ഓർത്ത് സ്തോത്രം. അവിടുത്തെ മാറ്റമില്ലാത്ത വചനം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് കൊണ്ട് നന്ദിയോടെ സ്തുതി. അതിൻ്റെ ദിവ്യമായ ആലോചനയാൽ ഇന്ന് പ്രഭാതം ഞങ്ങളെ നയിക്കുകയും അവിടുത്തെ വചനം ഞങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരുവാൻ, ഞങ്ങളെ തന്നെ സ്വയശോധന ചെയ്യുവാൻ, പുതുക്കപ്പെട്ടവരായി തീരുവാൻ ഇടയാക്കണമേ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മെത്രാപൊലിത തിരുമേനിക്കായി, മറ്റഭിവന്ദ്യരായ തിരുമേനിമാർക്ക് വേണ്ടി എല്ലാവർക്കായി സ്തോത്രം. യേശുവേ, നിനക്ക് സ്തുതി. യേശുവേ, നിനക്ക് നന്ദി. യേശുവേ, നിനക്ക് സ്തോത്രം. യേശു മഷിഹായുടെ തിരുനാമത്തിൽ തന്നെ ആമിൻ. ഇന്ന് ഏവങ്കലിയനായി വായിച്ചത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16 അധ്യായത്തിൻ്റെ 1-13 വരെയുള്ള വാക്യങ്ങളാണ്. അതിൻ്റെ 13 വാക്യം, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. പെന്തക്കോസ്റ്റ് ഞായറാഴ്ച ഉയർപ്പിന് 50 ദിനം. പഴയ നിയമത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു പെരുന്നാളാണ് പെന്തക്കോസ്റ്റ് പെരുന്നാൾ. യഹൂദന്മാരുടെ പെരുന്നാളുകളെല്ലാം തന്നെ അവരുടെ ജീവിതവുമായി അവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പെസഹ പെരുന്നാളായാലും കൂടാര പെരുന്നാളായാലും പെന്തക്കോസ്റ്റ് പെരുന്നാളായാലും എല്ലാം തന്നെ അവരുടെ ജീവിതവുമായി അവരുടെ ചരിത്രവുമായി അതിനെല്ലാം അഭേദ്യമായ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് പെന്തക്കോസ്റ്റ് പെരുന്നാളെന്ന് പറയുന്നത് പുറപ്പാട് പുസ്തകം 19 അധ്യായം നാം വായിക്കുമ്പോൾ വളരെ വ്യക്തമായി ആ കാര്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിളവെടുപ്പിൻ്റെ പെരുന്നാളാണ്. ദൈവം അവരെ അനുഗ്രഹിച്ച് അവർക്ക് നന്മകൾ വർഷിപ്പിക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ കാഴ്ചവെക്കുന്നതിൻ്റെ സുന്ദരമായ അനുഭവമാണ് പെന്തക്കോസ്റ്റ് പെരുന്നാൾ. എന്നാൽ ദൈവശാസ്ത്രപരമായി പറയുമ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠതയ പെരുന്നാളിനുണ്ട്. അത് പുറപ്പാട് 19 അധ്യായത്തിൽ വിവക്ഷിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അവർക്ക് സീനായി മലയിൽ വെച്ച് ദൈവം മോശയിലൂടെ 10 കൽപ്പനകൾ നൽകിയതിൻ്റെ അനുസ്മരണമാണ് പെന്തക്കോസ്റ്റ് പെരുന്നാൾ. സീനായി മലയിൽ വെച്ച് മോശയ്ക്ക് 10 കൽപ്പന ലഭിച്ചതിൻ്റെ അതിൻ്റെ കാര്യങ്ങളാണ് 19-20 അധ്യായങ്ങൾ മുഴുവൻ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പഴയ ഇസ്രായേൽ അല്ലെങ്കിൽ പഴയ സഭ, പഴയ നിയമസഭ എന്ന് പറയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതത്തിൻ്റെ നിർണായകമായ വഴിത്തിരിവാണ്. അവരെ തുടർന്നുള്ള ഭാവി ജീവിതങ്ങൾ ക്രമീകരിക്കുന്നതിന് ഏറ്റവും സംഗതമായി ലഭിച്ചതാണ് 10 കൽപ്പനകൾ അല്ലെങ്കിൽ സീനായി പർവ്വതത്തിൽ വെച്ച് മോശയും ദൈവവും തമ്മിലുള്ള അഭിമുഖം എന്ന് പറയുന്നത്. പുതിയ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു ഈ പെന്തക്കോസ്റ്റ് ഞായറാഴ്ച. അതുമായി പാരലായി നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ പെന്തക്കോസ്റ്റിലൂടെയാണ് എല്ലാ തുടർന്ന ക്രിസ്തീയ സമൂഹം എപ്രകാരമായിരിക്കണം, എങ്ങനെ ചലനാത്മകമായി തീരുവാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമാക്കപ്പെടുന്ന ഒരു സുന്ദരമായ സൂചനമാണ്. പഴയ നിയമസഭയ്ക്ക് ഈ 10 കൽപ്പനകൾ സീനായി മലയിൽ വെച്ച് ലഭിക്കുമ്പോൾ ഇവിടെ ഇത് സഹിയോൻ ആ മാളികയിൽ വളരെയധികം ഭാരപ്പെട്ട് നൊമ്പരപ്പെട്ട് ആകുലചിത്തരായി കഴിയുന്ന ശിശു സമൂഹത്തിന്
തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ ഉണർത്തുന്നതിന്, തങ്ങളെ ചലനാത്മകമാക്കി തീർക്കുന്നതിന് കാരണഹേതുവായി തീർന്നതാണ് പെന്തക്കോസ് നാളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഒരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെ രക്ഷണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഇൻസ്റ്റാൾമെൻ്റാണെന്ന് പറയാൻ സാധിക്കും ഈ പെന്തക്കോസ് ഞായറാഴ്ച. അതിനപ്പുറത്തൊന്നുമില്ല. വേറൊരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് ക്രിസ്മസ്, ദുഃഖവെള്ളി, ഈസ്റ്റർ, അതിൻ്റെ എല്ലാം ഒരു കൾമിനേഷനാണ്. ഈ സഭയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ലോകത്തിനെ തുടർന്ന് ദൈവത്തിൽ നിന്ന് കൂടുതലായി ലഭിക്കാനൊന്നുമില്ല. എല്ലാം അതിൻ്റെ കൾമിനേഷനായി തീർന്നിരിക്കുന്ന സുന്ദരമായ ദിനമാണ് ഈ പെന്തക്കോസ്ത് ഞായറാഴ്ച. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് ഈ 2021 വർഷം, ഈ വർഷം പെന്തക്കോസ്ത് ഞായറാഴ്ച ആഘോഷിക്കുമ്പോൾ ഇന്ന് നാം വസിക്കുന്ന കേരളത്തിലും ഭാരതത്തിലും ഇന്ന് രാവിലെ തന്നെ 4,800 ആളുകൾ ബ്ലാക്ക് ഫംഗസ് പിടിച്ചിരിക്കുന്നതാണ് കണ്ടത്. കേരളത്തിൽ എത്രയോ ആളുകൾ ദിനംപ്രതി ഇങ്ങനെ മരണപ്പെടുന്നു. ബ്ലാക്ക് ഫംഗസ് ഒരു വശത്ത്, വൈറ്റ് ഫംഗസ് വേറൊരു വശത്ത്, അല്ലെങ്കിൽ കോവിഡ് മഹാമാരി മൂലം ദിനംപ്രതി 4,000 ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്തിൽ മരിച്ച രാജ്യമായി ഈ രാജ്യം തീർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും ആളുകൾ ഓക്സിജന് വേണ്ടി, എത്രയും ആളുകൾ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിൽ കഷ്ടതയുടെ നടുവിൽ കണ്ണുനീർച്ചാലുകളിലൂടെ കടന്നു പോകുമ്പോൾ, ഇൻ ദ മിസ്റ്റ് ഓഫ് ഓൾ ദാറ്റ്, ഈ പെന്തക്കോസ്ത് ഞായറാഴ്ച നമുക്ക് എന്താണ് പ്രദാനം ചെയ്യുന്നത്? റാന്നി അരമനയിൽ അഭിയോന്യ അതാനാസിയോസ് തിരുമേനി കാലം ചെയ്തതിന് ശേഷം പോയപ്പോൾ അവിടെ നിന്നൊരു കോച്ച് 4 sentences അടങ്ങിയ ഒരു കാർഡ് എനിക്ക് ആ തിരുമേനി വായിച്ച് എഴുതിക്കൊണ്ടിരുന്ന മേശപ്പുറത്ത് നിന്ന് ലഭിച്ചു. അതിലെഴുതിയിരിക്കുന്ന 4 വാചകങ്ങൾ ഇങ്ങനെയാണ്: ജീവിതത്തിൽ മത്സരത്തിനും ഓട്ടപ്പാച്ചിലിനും എന്താണ് അർത്ഥം? ജീവിതത്തിൽ മത്സരത്തിനും ഓട്ടപ്പാച്ചിലിനും എന്താണ് അർത്ഥം? ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ, എന്തൊരു ഓട്ടമാണെന്നറിയോ? എന്നാൽ ഓട്ടത്തിനൊരല്പം വിരാമം പറ്റിയിട്ടുണ്ട് ഈ കോവിഡ് കാലയളവിൽ. ജീവിതത്തിൽ മത്സരത്തിനും ഓട്ടത്തിനും എന്താണ് അർത്ഥം? അടുത്ത വാചകം: യഥാർത്ഥത്തിൽ എന്താണ് ജീവിതം? ജീവിതത്തെപ്പറ്റി ഒരു ഉപന്യാസ മത്സരം വെച്ചാൽ മാർത്തോമാസഭയിൽ എല്ലാവരും ഫസ്റ്റ് പ്രൈസ് അടിക്കും. യഥാർത്ഥത്തിൽ എന്താണ് ജീവിതം? അതിൻ്റെ അടുത്ത വാചകം: ദൂരം നിശ്ചയമില്ലാത്ത നടത്തമാണ് ജീവിതം. അതൊരു ശരിയാണ്, ദൂരം നിശ്ചയമില്ലാത്ത നടത്തമാണ് ജീവിതം. മിക്ക ഒത്തിരി ആളുകൾ രാത്രിയിൽ ഉറങ്ങുന്നു, രാവിലെ നടക്കാൻ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അത് ഇന്ന് ഒരു സത്യാവസ്ഥയായി മാറി. തിരുവനി എഴുതി വെച്ച ഇങ്ങനെയാണ്: ദൂരം നിശ്ചയമില്ലാത്ത നടത്തമാണ് ജീവിതം. നമുക്ക് ആർക്ക് നിശ്ചയം? നാളെ കാണുമോ നിശ്ചയമില്ല. ഇന്ന് ഞാൻ അങ്ങനെ നല്ല ഊർജ്ജസ്വലനായി ഇവിടെ നിൽക്കുന്നു, നാളെ രാവിലെ കാണുമെന്ന് കർത്താവിന് മാത്രം അറിയാം. എത്ര നാൾ നടക്കുമെന്നും തമ്പുരാന് മാത്രം. ദൂരം നിശ്ചയമില്ലാത്ത നടത്തമാണ് ജീവിതം. അതിൻ്റെ അടുത്ത വാചകം: കലണ്ടറിലെ അവസാന ദിനത്തിലേക്കുള്ള നടത്തം. എല്ലാ വീട്ടിലും കലണ്ടറുണ്ട്. എല്ലാ ആളുകളുടെയും ഇഷ്ടം പോലെ ഇത്രയും കലണ്ടറുള്ള മനുഷ്യന്മാർ ഈ ഭൂമിയിൽ കാണുകയില്ല ഉലകത്തിൽ. എന്നാൽ ഏതോ ഒരു വർഷത്തെ കലണ്ടറിൽ ഒരു ദിനം കെ ജി ജോസഫ് എന്ന് പറയുന്ന എനിക്കും വിടിരിക്കുന്ന നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ദിനത്തിനപ്പുറം നമ്മൾ പോവുകയിൽ കലണ്ടറിലെ അവസാന ദിനത്തിലേക്കുള്ള നടത്തം. അതിൻ്റെ അവസാന വാചകം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. അവസാനത്തെ വാചകം തിരുമേനി എഴുതി വെച്ചിരുന്നത് ഇങ്ങനെയാണ്: ആ നടത്തം യേശുവിനോട് ചേർന്ന് സഫലമായി തീരട്ടെ. 4 വാചകം ഒന്നുകൂടെ ഞാൻ പറയാം: ജീവിതത്തിൽ മത്സരത്തിനും ഓട്ടപ്പാച്ചിലിനും എന്താണ് അർത്ഥം? യഥാർത്ഥത്തിൽ എന്താണ് ജീവിതം? ദൂരം നിശ്ചയമില്ലാത്ത നടത്തമാണ് ജീവിതം. കലണ്ടറിലെ അവസാന ദിനത്തിലേക്കുള്ള നടത്തം, ആ നടത്തം യേശുവിനോട് ചേർന്ന് സഫലമായി തീരട്ടെ. യേശുവിനോട് ചേർന്ന് മനുഷ്യ ജീവിതം സഫലമായി തീരണമെങ്കിൽ, സഭാ പ്രവർത്തനങ്ങൾ സഫലമായി തീരണമെങ്കിൽ എന്തു വേണം? യേശു കർത്താവിനോട് ചേർന്ന് നടക്കണം. അതിനുവേണ്ടിയുള്ള നടത്തിപ്പിൻ്റെ ആലോചനകളാണ് പരിശുദ്ധാത്മാവിനോട് നമുക്ക് ലഭിക്കുക. ഒന്നാമത് ഭയന്ന് പരവശ്യരായി, സമാധാനം നഷ്ടപ്പെട്ട്, നിരാശാഭരിതരായി, എല്ലാം നഷ്ടപ്പെടുത്ത ലോക്ക്ഡൗണിൻ്റെ അന്തരീക്ഷത്തിൽ സഹിയോൻ മാളിക മുറിയിൽ ചടഞ്ഞുകൂടിയിരുന്ന വിശേഷ സമൂഹത്തിന് പരിശുദ്ധാത്മാവ് ലഭിച്ചു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിന് ഒന്നാമത് സംഭവിച്ചത്, ഈ യേശു കർത്താവിനോട് ചേർന്ന് ജീവിതം സഫലമായി തീരണമെങ്കിൽ പരിശുദ്ധാത്മാവിലൂടെ എങ്ങനെ സാധിക്കുമെന്ന്, ഒന്ന്, പരിശുദ്ധാത്മാവ് എന്തു നൽകുന്നു? ഇറ്റ് ഗിവ്സ് വിഷൻ ഫോർ അസ്. നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ച് ആദിമ നൂറ്റാണ്ടിലെ സഭാ സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന്, ശിശു സമൂഹത്തിന് ലഭിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ ജീവിതത്തെപ്പറ്റി ശരിയായ ഒരു ദിശാദർശനം അവർക്ക് ആ നേരം വരെ ഇല്ലായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവരായി. 3.5 വർഷം കൂടെ കൊണ്ടു നടന്ന ഗുരുനാഥന് അവരോടൊപ്പം ഇല്ല. അല്ലെങ്കിൽ 3.5 വർഷം അത് കഴിഞ്ഞ ഉയർപ്പിന് ശേഷവും പലയിടത്തായിട്ട് പ്രത്യക്ഷപ്പെട്ട നാഥൻ അവരോടുകൂടെ ഇല്ല. ആരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ അവരുടെ ജീവിതത്തിന് ഈ ഒരു ദിവസമാണ്.
അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ശരിയായ ദർശനം ലഭിക്കുന്നത്. തങ്ങളുടെ വെരി വാട്ട്സ് എ വെരി പർപ്പസ് ഓഫ് ലൈഫ്, എന്തിനു വേണ്ടിയാണ് യേശു കർത്താവ് നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നൊക്കെ പറഞ്ഞ് നിയോഗം സ്വീകരിച്ച് പുറപ്പെട്ടവരാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം സുല്ലിട്ട് എല്ലാം നിരാശാഭരിതരായി തീർന്നിരിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ ഈ ഒരു സുന്ദരമായ ദിനം അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് അവിടെ രണ്ടാമധ്യായം വായിക്കുമ്പോഴൊക്കെ കാണുവാൻ സാധിക്കുന്ന എല്ലാം അവിടെയാണ്. ഒന്നാമധ്യായത്തിൻ്റെ എട്ടാം വാക്യം ഏറ്റവും ചരിത്രവാക്യമാണ്, നമുക്കറിയാവുന്നതാണ്. അവർ വളരെ നിരാശാഭരിത അവസ്ഥയിൽ നിന്ന് തുടർന്നു പോകുന്നത് ഒന്നാമത്തെ ദിവസം പ്രസംഗിച്ചപ്പം തന്നെ 3000 ആളുകൾ, അതുപോലെ തന്നെ പഠിപ്പില്ലാത്ത ഈ മനുഷ്യർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നതിന് മുഖാന്തരമായി തീർന്നതാണ്. പൗലോ ഈ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം വീരവാദത്തിൻ്റെ ആൾ രൂപമായിരുന്നു അയാൾ. എന്താ ഈ പടയാളിയെ കഴുത്ത് വെട്ടാൻ വേണ്ടി വെട്ടിയപ്പം കാത് മാത്രം വെട്ടി മാറ്റാൻ പറ്റിയ ഒരുത്തനാണ്. അതുപോലെ തന്നെ നിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ ആളാണ്. കോഴികൂന്നിനു മുമ്പ് ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുന്നത്, എന്ത് വന്ന ജീവൻ പോയാലും പറ്റുകയെന്ന്. വെറും സമൂഹത്തിൽ അധികം ആരും വിലമതിക്കാത്ത എന്താണ് സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ പോലും ചെന്ന് യേശുവിനെ തള്ളിപ്പറഞ്ഞ ആളാണ്. എന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം, മറ്റ് ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വിളിയും നിയോഗവും ആ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയാണെന്ന് വ്യക്തമാക്കപ്പെട്ട ഏറ്റവും സുന്ദരമായ ദിനമാണ് പെന്തക്കോസ്റ്റ് ഞായറാഴ്ച. ഒരു ക്രിസ്ത്യ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതം കൊണ്ട് ഈ സമൂഹത്തിൽ എന്തായി തീരണമെന്ന് വിളംബരം ചെയ്യുന്ന സുന്ദരമായ ദിനം. നമ്മുടെ സ്വന്തമായ മിടുക്കിലും സാമർത്ഥ്യത്തിലും മാത്രം ജീവിതത്തിൻ്റെ ശരിയായ ദിശാബോധം അല്ലെങ്കിൽ ശരിയായ ദർശനം എന്തെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇന്ന് രാവിലെ മലയാള മനോരമ വന്നപ്പോൾ അതിനകത്ത് ഒരു സംഭവം വളരെ എന്നെ നമുക്ക് കേട്ടിട്ടുള്ളതാണെങ്കിൽ എന്നെ വളരെ സ്പർശിച്ചതാണ്. ജോൺ ഡി റോക്ക്ഫെൽ, അദ്ദേഹം നല്ല ഒരു മനുഷ്യനാണ്. 45-ാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായി തീർന്നു റോക്ക്ഫെൽ, ജോൺ ഡി റോക്ക്ഫെൽ. 53-ാമത്തെ വയസ്സിൽ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായി തീർന്നു. ഇന്ന് എല്ലാ ആളുകൾക്കും എന്താണ് പണക്കാരനായി തീരാനാണല്ലോ മോഹം. 53-ാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായി തീർന്ന ജോൺ ഡി റോക്ക്ഫെൽ അവിടെ തുടർന്ന് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. 53-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഭയങ്കരമായൊരു മാരക രോഗം വരികയാണ്. രോഗമെന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നും കഴിക്കാൻ വയ്യ. മനോരമയിൽ എഴുതിയിരിക്കുന്ന കഴിക്കാവുന്ന രണ്ട് ഐറ്റം ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പാലും കഴിക്കാം, മറ്റേ ചെറിയ ഒരു സാധനം എന്തോ മലര്, പാലും മലരും കഴിക്കും, ഇത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. കുറച്ച് നാളുകൾക്കുള്ളിൽ 53-ാരനായ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ വെറും അസ്ഥി കൂടായിട്ട് തീരുകയാണ്. അസ്ഥി കൂടായി തീർന്നു കഴിയുമ്പോൾ അദ്ദേഹം കടന്നുകൊണ്ട് അങ്ങനെ രോഗാതുരനായി കടന്ന് ഡോക്ടർമാർ പറയുന്നു, യുവർ ഡേയ്സ് ആർ ബീങ് ഹാ കൗണ്ടഡ്, നിൻ്റെ ദിവസം എണ്ണപ്പെട്ടിരിക്കുന്നെന്ന് പറയുക. ഹി വാസ് അറ്റ് ദ പോയിൻ്റ് ഓഫ് ഡെത്ത്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ ഒരു നിശയുടെ നിശബ്ദതയിൽ ദൈവികമായൊരു അഭിമുഖം വന്നപ്പോൾ അദ്ദേഹം തുടർന്ന് ചിന്തിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെന്നറിയാവോ. ഒരു കൊല്ലത്തിനുള്ളിൽ കാറ്റുപോകുമെന്ന് പറഞ്ഞ ഡോക്ടർമാർ വിധിയോതിയ മനുഷ്യൻ ചിന്തിച്ചു, ഈ കോയി ഞാൻ ഇന്ന് നാളെ മരിച്ചാൽ ഇതും കൊണ്ടല്ല എന്നോ പ്രയോജനം. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന, ശരിയായ ദർശനം ലഭിച്ചതാണ് അന്ന് രാത്രി എന്നാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ശരിയാണ്, തൻ്റെ ജീവിതത്തെപ്പറ്റി അന്നുവരെ ഉണ്ടായിരുന്ന വികലമായ സകല സങ്കല്പങ്ങളും മാറ്റിമറിക്കപ്പെട്ടിട്ട് ഇതാ പുതിയൊരു മനുഷ്യനായി തീരുകയാണ്. ലോകത്ത് പെൻസിലിംഗ് കണ്ടുപിടിക്കുന്നതിന്, മലേറിയയ്ക്ക് മെഡിസിൻ കണ്ടുപിടിക്കുന്നതിന്, ക്ഷയരോഗത്തിന് മെഡിസിൻ കണ്ടുപിടിക്കുന്നതിന്, 1,000,000 വിദ്യാർത്ഥികളെ അവരുടെ വളർച്ചയുടെ അമിന്യത്വത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് റോക്ക്ഫെല്ലിന് സാധിച്ചത് ഹി ഗാഡ് ആൻ എൻകൗണ്ടർ വിത്ത് ദ ഹോളി സ്പിരിറ്റ്. എന്നിട്ട് ഈ 55-ാം വയസ്സിൽ ചാവുമെന്ന് പറഞ്ഞവൻ ചത്തതെന്നാണെന്നറിയാവോ? 98-ാം വയസ്സിൽ. ജീവിതത്തിൽ നമുക്ക് ദർശനം തരുന്നത്, നമ്മെ നാമാക്കി തീർക്കുന്നത്, ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം നഷ്ടപ്പെട്ടവരായി അങ്ങനെ ലഭിച്ച ദർശനത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ് AD 52 നമ്മൾ പറയുന്ന തോമസ് അപ്പോസ്തോലൻ ഈ ദേശത്തേക്ക് വരുവാനും ഇടയായത്. ലോകത്തെ മുഴുവൻ കീഴ്മേൽ മറിക്കുന്നതിന് പറക്കം പാഞ്ഞ് ഒന്നുമില്ലാതെ നിരാശാഭരിതരായി ആ ഒരു ലോക്ക്ഡൗൺ പോലെ കഴിഞ്ഞിടത്തു നിന്ന് ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന മനുഷ്യരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കുക. അതുകൊണ്ട് ഒന്നാമത് ഹോളി സ്പിരിറ്റ്, ഇത് ഗിവ്സ് എ വിഷൻ ഫോർ അവർ ലൈഫ്. ശിഷ്യന്മാർക്ക് ലഭിച്ചത് ദൈവിക ദർശനമാണെന്ന് നമുക്ക് മനസ്സിൽ. രണ്ട്, ദൈവിക ദർശനമൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്. ഇറ്റ് ഗിവ്സ് ദ ഡയറക്ഷൻ ഫോർ അവർ ലൈഫ്. ജീവിതത്തിന് പോകേണ്ട പാത കാട്ടിത്തരുന്നത്
നമുക്ക് പരിശുദ്ധാത്മാവാണ്. അതിന് രണ്ട് ടിപ്പിക്കൽ എക്സാമ്പിൾസ് പറഞ്ഞാൽ, അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായത്തിൽ ഫിലിപ്പോസ് എത്യോപ്യക്കാരനായ ഷണ്ണൻ എന്തുവാ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യ, അവിടെ അവനോട് ദൈവോദനം പറയാനായിട്ട് പരിശുദ്ധാത്മാവിനെ നിയോഗിച്ച് മാറ്റുകയാണ്. 8-ാം അധ്യായം വായിച്ചാൽ വ്യക്തമാണ്. 10-ാം അധ്യായമാണ് ഏറ്റവും ചരിത്രത്തിൽ പ്രാധാന്യമർഹിക്കുന്ന അധ്യായം, അപ്പോസ്തല പ്രവൃത്തി. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, പത്രോസ് ഒരിക്കലും വിജാതിയൻ്റെ ഇടയിൽ സുവിശേഷം പറയാൻ നിയോഗിതനായ ആളല്ല, ഒരിക്കലും അത് ചിന്തിച്ചതുപോലുമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ നിയോഗിച്ചപ്പോൾ പോയി ചെന്ന് കോർനെല്യോസിനോട് സുവിശേഷം പറയുകയാണ്. 15-ാം അധ്യായ അപ്പോസ്തല പ്രവൃത്തി. എല്ലാ അവിടെ ഒരു പ്രതിസന്ധികളുടെ നടുവിൽ, ഇൻ ദ മിസ്റ്റ് ഓഫ് ഓൾ ദ ഡിവിഷൻസ്, ദിസ് എ വർക്ക് ഓഫ് ഹോളി സ്പിരിറ്റ്, അവരെ ഗൈഡ് ചെയ്യുകയാണ്. ആദിമ സഭയെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്കകളിൽ സഹിയൻ മാളിക മുറിയിൽ ഒതുങ്ങിക്കൂടിയ ജനസമൂഹത്തിന് ഇതാ പുതിയ ദിശാബോധം നൽകുകയാണ്, എന്ത് ചെയ്യണമെന്ന് ബോധ്യം തരികയാണ്. നമ്മുടെ കഴിവിലും മിടുക്കിലും തന്നെ എന്ത് ചെയ്യാൻ പറ്റും? വിതൗട്ട് ഹിസ് ഗ്രേസ് ആൻഡ് പവർ വി കാൻ്റ് അക്കംപ്ലിഷ് എനിത്തിങ് ഓൺ ദിസ് വേൾഡ്. വി മേ തിങ്ക് ദാറ്റ് വി വിൽ ഡു സോ മെനി തിങ്സ്, എന്നാൽ സുല്ലിട്ട് പറയാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പരമകാരുണികനായ കർത്താവിൻ്റെ ഡയറക്ഷൻ എന്തെന്ന് തിരിച്ചറിയുമ്പോഴാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മളെ നയിക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമേ പ്രതിസന്ധികളെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ കലഹാണ്ടി മിഷനിൽ 6-7 വർഷം സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഒരു വർഷം പോയപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ വളരെയധികം അക്കാലത്ത് ആഗ്രഹിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഒരിടം കൂടെ വിസിറ്റ് ചെയ്യണം. ആ വിസിറ്റ് ചെയ്ത ഇടമെന്ന് പറയുന്നത് ഗ്രഹാം സ്റ്റെയിൻസും മക്കളെയും ചുട്ടുകൊന്ന ഇടമാണ്. അങ്ങനെ വളരെ ദൂരം യാത്ര ചെയ്ത് കലഹാണ്ടിയിൽ നിന്ന് പോയി ആ ഒരു പ്ലേസ്. എന്തിനാ പ്ലേസ് കണ്ടതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച്, അല്ലെങ്കിൽ ആ ഒരു മാർഗനിർദ്ദേശത്തിൽ, ആ ഒരു ഗൈഡൻസിൽ മാത്രം ഭാരതത്തിൽ വന്ന് തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച അനുഗ്രഹീതനായ മനുഷ്യനാണ്. നമുക്കറിയാം, ഇൻഡോറിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് റാണി മേരി മറിയ സിസ്റ്റർ ഈ ബസ്സിൽ നിന്ന് വലിച്ചിറക്കി അവളെ കുത്തിക്കൊന്നപ്പോഴും ഇന്നത് വലിയൊരു സെൻ്ററായിട്ട് മാറിയിട്ടുണ്ട്. കർത്താവിൻ്റെ തിരുഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ ഡയറക്ഷനിൽ പോയിട്ടുള്ള ആളുകളാണ് തിരിഞ്ഞു നോക്കുമ്പോൾ ചരിത്രത്തിലുടനീളം ഇന്നും നിലനിൽക്കുന്നത്. അല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം എന്തെന്ന് പറയാൻ നമുക്ക് സാധിക്കും? പരിശുദ്ധാത്മാവ് എന്താണ്? എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടവന് പോകേണ്ട പാത കാട്ടി ഒരിക്കലും നിരാശാഭരിതരായി ചിലപ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരാം, വേദനകൾ വരാം, നൊമ്പരങ്ങൾ വരാം, ബട്ട് ദ ഹോളി സ്പിരിറ്റ് ഗിവ്സ് ഡിറക്ഷൻ ഫോർ അസ്, ഫോർ അവർ ലൈഫ്. ദർശനം കാണിക്കുക മാത്രമല്ല, ആ ദർശന സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മളോടൊപ്പം നടന്നു നീങ്ങുന്ന, നമ്മളോടൊപ്പം ഞാൻ ഉറങ്ങിയാലോ ഉറങ്ങാതെ ഇരിക്കുന്നു, ഞാൻ രോഗാതുരനായി ഓക്സിജൻ കിട്ടാതെ ആശുപത്രി കിടന്നാൽ എനിക്ക് വേണ്ടി കൂടെ അടുത്ത് കാര്യസ്ഥനെന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഏറ്റവും നല്ല മലയാളത്തിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അരികിലിരിക്കുന്ന, അരികിൽ കൂടെ ഇരിക്കുന്ന സഹായകനെന്നാണ് കാര്യസ്ഥന് നല്ല മലയാളം. കാര്യസ്ഥനായി, കംഫർട്ടറായി, കൗൺസിലറായി എന്നെ ഒരിക്കലും കൈവിടാതെ, ആരെല്ലാം ഉപേക്ഷിച്ചാലും കൈവിടാതെ നടത്തുന്ന ശക്തനായ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യമാണ് ഈ ദിനത്തിലെ ഏറ്റവും നമുക്ക് അടിസ്ഥാനപരമായ പരിശുദ്ധാത്മാവ്. ചരിത്രത്തിലുള്ള ഉടനീളം പ്രതിസന്ധികളുടെ നടുവിൽ എല്ലാ ശിഷ്യന്മാരും ഒരാളൊഴിച്ച് ബാക്കി മുഴുവൻ പേരും എന്താണ് എല്ലാവരെയും രക്തസാക്ഷികളായി തീരുമ്പോഴും എല്ലാം ഉപേക്ഷിച്ച് പോയ പത്രോസ് ക്രൂശി തലകീഴായി ക്രൂശിച്ചപ്പോഴും അതിൻ്റെ പിന്നിലുള്ളത് യേശു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിലുള്ള ഡയറക്ഷൻ, അല്ലെങ്കിൽ അവൻ്റെ ഗൈഡൻസ് സ്വീകരിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഒന്ന്, പരിശുദ്ധാത്മാ ഗിവ്സ്, ഹോളി സ്പിരിറ്റ് ഗിവ്സ് ദ വിഷൻ ഫോർ അവർ ലൈഫ്, ഈ ദർശനം തരുന്നു. രണ്ട്, ഇറ്റ് ഗിവ്സ് ഡയറക്ഷൻ ഫോർ അവർ ലൈഫ്. മൂന്ന്, ഇവിടെ വായിച്ച വേദഭാഗവും അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും, ഇറ്റ് ഗിവ്സ് ട്രാൻസ്ഫോർമേഷൻ അവർ ലൈഫ്. നമ്മുടെ ജീവിതത്തിന് ഭയങ്കരമായ വ്യതിയാനം, മാറ്റം, മറിച്ചിലുകൾ തരുവാൻ ശക്തനായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിലൂടെയാണ് രൂപാന്തരം വരിക. അല്ലാതെ എന്ത് വരാൻ പറ്റും? മറുഭാഷ പറയുന്നതല്ല, ആളുകളെ സ്നേഹിക്കാൻ പറ്റുന്നതാണ് ആത്മാവിൻ്റെ ഏറ്റവും വലിയ രൂപാന്തരപ്പെടുത്തുന്ന അനുഭവം. ഇറ്റ് ഗിവ്സ് ട്രാൻസ്ഫോർമേഷൻ അവർ ലൈഫ്. എവിടെയോ വായിച്ചതായ വളരെ വളരെ ഹൃദയ ഭാരമുള്ള, വളരെ സന്തോഷത്തോടെ ഞാൻ വായിച്ച ഒരു സംഭവമുണ്ട്. ഒരു ഗുരുവും കുറേ ശിഷ്യന്മാരും, ഇന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രൂപാന്തരം വരുത്തണം, വരണമേ എന്ന്. ഗുരുവും ശിഷ്യന്മാരും കൂടെ ഒരു ആശ്രമത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. ആ ശിഷ്യന്മാരുടെ ഗണത്തിൽ പല സ്വഭാവക്കാരായ ചെറുപ്പക്കാരൊക്കെ വന്നു. എന്നാൽ ആ ഒരു ശിഷ്യൻ വളരെ വളരെ വഷളനായ ഒരാളാണ്, വളരെ മോശമാണ്. അദ്ദേഹം ഈ ഗുരു പറഞ്ഞിട്ടൊന്നും അനുസരിക്കാതെയൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ ഏതെങ്കിലും രാത്രിയുടെ നിശബ്ദതകളിൽ അദ്ദേഹം ഇറങ്ങി വെളിയിലെല്ലാം പോകുന്നു. ആ ശിഷ്യൻ പോയിട്ട് വെളുപ്പാങ്കാലമാകുമ്പോൾ എഴുന്നേറ്റ് തിരിച്ചു വരുന്നു. കറങ്ങിത്തിരിഞ്ഞ് അവരുടെ മതിലിയാടി വെളിയിൽ പോയിട്ട് തിരിച്ചു വരുന്നു. കോസ്റ്റലുകളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഈ ഗുരു ചെയ്ത ഒരു കാര്യം എനിക്ക് തോന്നുന്നു ബോബി ജോസഫിൻ്റെ പുസ്തകത്തിലാണെന്ന് തോന്നുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഇയാളോട് പറഞ്ഞിട്ടോ നന്നാകുന്നില്ല, ഏറ്റവും അത് ഞാൻ നമ്മൾ വലിയ പറഞ്ഞ് ഫയർ ചെയ്ത് നാശമാക്കിയതിനെയും ഏറ്റവും അവസാനം ആ ഗുരു വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന അച്ഛൻ ബോബി ജോസഫിൻ പറയുന്ന ഇങ്ങനെയാണ്, ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്. അയ്യോ, വളരെയധികം വാർദ്ധക്യത്തിൽ ചെന്ന ഗുരു കണ്ണിന് കാഴ്ചയിൽ അയാൾ അങ്ങനെ ചുറ്റുപാടും അതിലിന് ചുറ്റും ചുറ്റും നടക്കുകയാണ്, കൂനു പിടിച്ച മനുഷ്യനാണ്. ഏറ്റവും അവസാനം കണ്ടുപിടിച്ചു ഇത് ഏതുവഴിയാണ് ഇയാൾ ചാടിപ്പോകുന്നതെന്ന്. ഒരു മതിലിൻ്റെ അല്പം പൊളിഞ്ഞ വശം കിടക്കുന്നു, അതിന് താഴെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, കല്ലിൽ ചവിട്ടിയാണ് വെളി ചാടിപ്പോവുക. ബോബി ജോസഫിൻ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഇയാൾ ഈ ഗുരു കൂനു പിടിച്ച വന്യ വയോധികനായ ഗുരു രാത്രിയിൽ ആ കല്ല് മാറ്റിയിട്ട് അവിടെ കൂനുള്ള മനുഷ്യനാണ് ആ മതിലിൻ്റെ ആ പൊളിഞ്ഞ ഭാഗത്ത് കമണിരുന്നു. ഏതാണ്ട് രാത്രി വെളുപ്പ് 3 മണിയായപ്പോൾ ശിഷ്യൻ കറങ്ങിത്തിരിഞ്ഞേച്ച് വരികയാണ്. വന്ന് മതിലിയാടി കല്ലാണെന്നും കണ്ടെടുത്ത് ചാടിയത് ഈ ഗുരുവിൻ്റെ മുതുകിലേക്കാണ്. ബോബി ജോസഫിൻ അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ആ ശിഷ്യൻ ഗുരുവിനേക്കാൾ ശ്രേഷ്ഠനായി തീർന്നു. അവൻ്റെ കണ്ണുകൾ സജലങ്ങളായി, വേദനിച്ചു, രൂപാന്തരമായി. ഒരു ആളിൻ്റെ ജീവിതം കൊണ്ട് ഒരാളെ രൂപാന്തരപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. വാക്കുകളേക്കാൾ ശക്തമാണ് ജീവിതമെന്ന് പറയുന്നത്. ഈ ശിശു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിക്കുന്ന സാഹചര്യം പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ധന്യമായ നിയോഗത്താൽ ആ ശിഷ്യന്മാർ ജീവിതത്തിൽ രൂപാന്തരപ്പെട്ടവരെന്നുള്ളതിന് എത്രയെത്ര തെളിവ് വേണമല്ലോ അറിയാവോ. നമുക്കറിയാവല്ലോ, ഒരുത്തിന് വലത്തിരിക്കണം, ഒരുത്തിന് ഇടത്തിരിക്കണമെന്നായിരുന്നു അന്നത്തെ ആഗ്രഹം. യേശു രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ ഒരുത്തരും വലത്തു വെടത്തു ഇരിക്കാൻ പോയില്ല, പോയത് നേരെ മരിക്കാനാണ് പോയത്. അതുപോലെ തന്നെ പത്രോസ് എന്തെല്ലാം കാര്യങ്ങൾ വീമ്പടിച്ചുകൊണ്ട് നടന്നതാണ്, തലകീഴായി ക്രൂശിത്തറയ്ക്കാൻ പോയി. തോമസ്, നമ്മൾ അവിശ്വാസി എന്ന് പറയും, എന്നാൽ അയാളല്ല അവിശ്വാസി, നമ്മളാ വിശ്വാസി. അയാൾ നേരെ ഇന്ത്യയിലേക്ക് വന്ന് ഇവിടെ കുന്തം കൊണ്ട്, ഇന്നിപ്പം നമ്മൾ മൈലാപ്പൂർ പള്ളിയിൽ ചെന്നാൽ മദ്രാസിൽ എല്ലാവരെയും വരുമ്പോൾ വരുന്നവരെ കൊണ്ടുപോകുന്ന ഒരു പണിയായിരുന്നു എനിക്കൊരു കാലത്ത്, സാന്തോം പള്ളിയിൽ. അവിടെ എന്താണ് ഇങ്ങനെയൊക്കെ നല്ല സ്ഥിരീകരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, എങ്കിൽ പോലും എന്താണ് മൈലാപ്പൂരിൽ കുന്തം കൊണ്ട് മുറിവേറ്റ് മരിക്കുന്നതിന് എന്തൊരാ വന്ന വ്യത്യാസമെന്ന് പറഞ്ഞ് ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനുള്ള അചഞ്ചലമായ ശക്തി ഊർജ്ജം അവർക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ശിശു സമൂഹത്തിന് ലഭിച്ചപ്പോൾ ദേർ ആർ 3 things ഹാപ്പൻ. നമ്പർ 1, ഇറ്റ് ഗിവ്സ് ദ വിഷൻ, ഇറ്റ് ഗിവ് ദ ഡയറക്ഷൻസ്, ആൻഡ് ഇറ്റ് ഗിവ്സ് ട്രാൻസ്ഫർമേഷൻ. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് ജീവിതത്തിന് ദിശാബോധമുള്ളവരായി, ജീവിതത്തിൽ രൂപാന്തരമുള്ളവരായി, ജീവിതത്തിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ കർത്താവ് അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ അങ്ങോട്ട് നീക്കി വല വീശാൻ പറഞ്ഞതുപോലെ പറയുമ്പോൾ അതിനെ സ്വീകരിച്ച് ജീവിതത്തെ അനുഗ്രഹകരമായി സംഗതമായി മുന്നോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി നമ്മളെല്ലാവരെയും ശക്തീകരിക്കുകയും ഈ പെന്തക്കോസ്ത് ദിന ആചരണം, ഇന്നത്തെ നമ്മുടെ വിശുദ്ധ കുർബാന ശുശ്രൂഷ, ലോകത്തെമ്പാടും വേദന അനുഭവിക്കുന്ന നൊമ്പരപ്പെടുന്നവർക്ക് ഒരാൾ കൂടെയുണ്ട്, നമ്മുടെ ഏറ്റവും അടുത്ത് സന്ത സഹചാരിയായ സഹായകനായി ഉയർത്തുന്നേറ്റ കർത്താവിൻ്റെ തിരുസാന്നിധ്യമായി പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെയുണ്ടെന്നുള്ള ധൈര്യത്തിൽ ആശ്വസിപ്പിക്കുന്നതിനും ഇടയാക്കട്ടെ. ദൈവം നമ്പരാ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇവക്കെ ഈവരെ സച്ചൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗസ്വപിതാവേ, വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാവത്തിങ്കൽ നിന്നെ ആരാധിക്കുന്നതിനും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നതിനും വചനം കേട്ട് ദർശനമുള്ളവരായി രൂപാന്തരപ്പെടുവാനും അവിടെ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവേ, പെന്തക്കോസ്തി ഞായറാഴ്ചയായും DSMC ഞായറാഴ്ചയായും ഒരുമിച്ച് ആചരിപ്പാൻ അവിടെ നിടയാക്കിയതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകിയ ആ വലിയ സംഭവത്തെ വീണ്ടും ഓർക്കുവാനും അത് ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ എങ്ങനെ രൂപാന്തരപ്പെടുത്തുമെന്നുള്ളത് മനസ്സിലാക്കുവാനും അവിടെ നിടയാക്കിയതിനാൽ ദൈവമേ സ്തോത്രം. വളരെയേറെ സങ്കീർണമായിട്ടുള്ളൊരു ലോകക്രമത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ
പരിശുദ്ധാത്മ സാന്നിധ്യം ഞങ്ങളെ ശക്തീകരിക്കുകയും ഞങ്ങൾക്ക് ദർശനത്തെ നൽകുകയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള വഴി കാണിക്കുകയും ഈ കാലഘട്ടത്തിൽ രൂപാന്തരം നൽകുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, ഡി എസ് എം സിയിലൂടെ സാധ്യമാകുന്ന അനുഗ്രഹീത ശുശ്രൂഷകൾക്കായിട്ട് സ്തോത്രം. നേതൃത്വം നൽകുന്ന എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ COVID-19 പശ്ചാത്തലത്തിൽ അനുഗ്രഹീത ശുശ്രൂഷയ്ക്ക് ഈ സ്ഥാപനയെ അവിടുന്ന് എടുത്ത് ഉപയോഗിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പാട്ടിൽ മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ജീവിതത്തിലും ബന്ധങ്ങളിലും നല്ല താളവും നല്ല ശ്രുതിയും കർത്താവെ സാധ്യമാകുവാൻ അവിടുന്ന് ഇടയാക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ആരാധനയിൽ ഇതുവരെയും വ്യാപരിച്ച കരുണയ്ക്കായിട്ട് സ്തോത്രം. നേതൃത്വം നൽകുന്ന അഭിയുന്നി മെത്രാപൊലിത തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങളോട് വചനം സംസാരിച്ച KG ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകളെ അവിടുന്ന് അനുഗ്രഹമാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, തുടർന്നുള്ള ശുശ്രൂഷയിലും അവിടുന്ന് കൂടെയിരിക്കണം. വിശുദ്ധ മേശയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ഞങ്ങളുടെ കുറവുകളെയൊക്കെ അവിടുന്ന് പോക്കി അത് സ്വീകരിക്കുന്നതിലൂടെ നീയുമായുള്ള സജീവ ബന്ധത്തിൽ അനുദിനം മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കരുണയോടെ കേൾക്കണമേ. വിശുദ്ധ കുർബാന കൈക്കൊള്ളുവാനായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ളവർക്ക് കുമ്പസാര പ്രാർത്ഥനയ്ക്കായിട്ട് അതാത് സ്ഥാനങ്ങളിൽ എഴുന്നേൽക്കാം. സഭയായി നിശ്ചയിച്ചിരിക്കുന്ന കുമ്പസാര പ്രാർത്ഥന സത്യ അനുതാപ ഹൃദയത്തോട് ശബ്ദമുയർത്തി ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും ചെയ്യാം. സർവശക്തിയുള്ള ബാബാ തമ്പുരാനെ, നിനക്ക് വിരോധമായും ലോകത്തെ രക്ഷിപ്പാനായി തൻ്റെ കൃപയാൽ വിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ജനിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച് മരിച്ച് ഞങ്ങൾക്ക് രക്ഷ നൽകിയ മെസ്സിഹ തമ്പുരാനെ, നിനക്ക് വിരോധമായും സകലത്തെയും ജീവിപ്പിക്കുന്നവനും ആശ്വസിപ്പിച്ച് ശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവൻ തമ്പുരാനെ, നിനക്ക് വിരോധമായും ഞാൻ ചെയ്തുപോയ സകല പാപങ്ങളെയും ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടുന്നു. മനുഷ്യരുടെ അന്യായങ്ങളെ ക്ഷമിക്കുന്നവനും മനുഷ്യരുടെ അന്യായങ്ങളെ ക്ഷമിക്കുന്നവനും പാപികളുടെ മരണത്തിൽ ഇഷ്ടമില്ലാത്തവനുമായ സർവശക്തിയുള്ള ദൈവമായ കർത്താവെ, എന്റെ ഹൃദയ കൈകളെ നിങ്കിലേക്ക് നീട്ടി എന്റെ സകല ലംഘനങ്ങളുടെയും മോചനം നിന്നോട് യാചിച്ചുകൊള്ളുന്നു. ഞാൻ മുഴുവനും നിങ്കലായിരിപ്പാനും നിന്റെ ദിവ്യ രഹസ്യങ്ങളുടെ ദാനം നിന്നിൽ നിന്ന് ലഭിപ്പാനുമായി ഞാൻ അയോഗ്യനെങ്കിലും എതിരാളികളുടെ സകല വ്യാപാരങ്ങളിൽ നിന്നും എന്റെ ബോധത്തെയും ദുർമോഹത്തോട് നോക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെയും വ്യർത്ഥകാര്യങ്ങളെ കേൾക്കാതിരിപ്പാൻ എന്റെ ചെവികളെയും വെറുക്കത്തക്ക പ്രവൃത്തികളിൽ നിന്നും എന്റെ കൈകളെയും നിന്നാൽ പ്രയോഗിക്കപ്പെടത്തക്കവണ്ണം എന്റെ അന്തരംഗങ്ങളെയും കാത്തുകൊള്ളണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സത്യമായ അനുതപിശുദ്ധങ്ങളുടെ പാപങ്ങളെ ദൈവസന്നിധിയിലേറ്റ് പറഞ്ഞിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും കരുണാസമ്പന്നനായ ദൈവം മനസ്സലിഞ്ഞ് സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. തന്നോടുള്ള നിരന്തരം കൂട്ടായ്മയിലും പുതുജീവനിലും നിലനിൽപ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിച്ച് വഴി നടത്തുമാറാകട്ടെ. ആമേൻ. നമുക്ക് വാത്സല്യമുള്ളവരെ, ഈ ശുശ്രൂഷ കൈക്കൊള്ളപ്പെടുവാനായി നിങ്ങൾ നമ്മോടുകൂടെ പ്രാർത്ഥിപ്പേ. കർത്താവേ, നിൻ വാതിലിൽ മുട്ടുന്നു അടിയങ്ങൾ, നിന്നാലയം ചേർ നിന്നു ഞങ്ങൾ അനുഗ്രഹമിറക്കുന്നു. ഗുണവാനേ, നിൻ സത്യ താ
കർത്താവേ, ഈ സമയത്തെ പരിപൂർണമായ സ്നേഹവും ഐകമത്യവും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. നിനക്കും ഏകപുത്രനും പരിശുദ്ധ രുഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുവാനായിട്ട് തന്നെ. എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ചുമരം കൊണ്ട് നാം എല്ലാവരും തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. സഹോദരെ, ലഭിച്ചിരിക്കുന്ന വിശുദ്ധ സമാധാനത്തിന് ശേഷം കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നമ്മുടെ തലകളെ നാം വണക്കണം. ശാശ്വതമായ വാഴ്വിളാൽ ഞങ്ങൾ എല്ലാവരെയും വാഴ്ത്തണമേ. നിന്റെയും ഏകപുത്രന്റെയും പരിശുദ്ധ രുഹായുടെ നിരവിഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യതളരാക്കുകയും ചെയ്യണമേ. സഹോദരെ, നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും ഉണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും അറിവ് സത്യവിശ്വാസത്തോടും ദൈവഭക്തിയോടും കൂടെ നിന്ന് നമ്മുടെ മുമ്പാകെ വെക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയെ സൂക്ഷിക്കണം. സകലത്തിനോട് ന്യായപിതാവായ ദൈവത്തിന് കൃപയും സമാധാന സ്തോത്രവുമാണ് ബലി. നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കപ്പെടുന്നു. ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാരുഹായുടെ സംസർഗവും സഹവാസവും നമുക്ക് വാത്സല്യമുള്ളവരെ നമ്മോടെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഈ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ബാധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ആയിരിക്കണം. പുത്രനും പരിശുദ്ധാരുഹായുമായ സത്യ ദൈവത്തെ വന്ദിക്കുന്നതും സ്തുതിക്കുന്നതും മഹത്വപ്പെടുത്തുന്ന അഗ്നിമയന്മാരായിരമായിരങ്ങളോടും പതിനായിരം പതിനായിരങ്ങളോടും കൂടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് ആർത്തുപാടി സ്തുതിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. കോയേൻമുമറേ ആകാശവും ഭൂമിയും പരിശുദ്ധൻ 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 നിങ്ങളെ സ്തുതി. കർത്താവിന്റെ നാമത്തിൽ വന്ന പരിവാരങ്ങൾ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉന്നതങ്ങളെ സ്തുതി. വിശാലമായ പീഠാനുഭവത്തിന് തന്നൊരുങ്ങിയപ്പോൾ വിശുദ്ധ കൈകളിൽ അപ്പം താനെടുത്തു മാത്രം ചെയ്തുകൊണ്ട് വാഴ്ത്തേ ശുദ്ധീകരിച്ച് മുറിച്ചതിന്റെ വിശുദ്ധ സ്നേഹന്മാർ കൊടുത്തു വാങ്ങുപക്ഷിപ്പേ നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എന്റെ ശരീരം ഇതിന്റെ ഓർമ്മയ്ക്കായി ചെയ്വേൻ എന്നരുൾ ചെയ്തു. ആരും തന്നെ കാസായും അവനെടുത്തു മാത്രം ചെയ്തുകൊണ്ട് വാഴ്ത്തേ ശുദ്ധീകരിച്ച് തന്റെ വിശുദ്ധ സ്നേഹന്മാർ കൊടുത്തു എല്ലാവരും കുടിപ്പിരുന്ന നേർക്കു വേണ്ടി പാപമോചനത്തിനായി ചെറിയുന്ന പുതിയ നിയമത്തിലുള്ള എന്റെ രക്തം എന്നരുൾ ചെയ്തു. ഇങ്ങനെ നിങ്ങളെ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് ഒരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ദുരസവൃക്ഷാരമായ സർവ്യാപാരങ്ങളെയും ഓരോരുത്തരും ഓനോന്റെ പ്രവർത്തകൻ പ്രകാരം പ്രതിഫലം നൽകുന്ന രണ്ടാമത്തെ എഴുന്നള്ളത്തിനെ മാർക്കുന്നു. ഇത് നിമിത്തമായ എന്റെ സഭ സർവശക്തിയിലെ പിതാവായ ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമെന്ന് മനോദാപത്തോട് പ്രാർത്ഥിച്ചു ചൊല്ലുന്നു. ഞങ്ങളോട് ഉത്തരമല്ലേ
കർത്താവേ ഞങ്ങളുടെ ഉത്തരമരുളണമേ, കർത്താവേ ഞങ്ങളുടെ ഉത്തരമരുളേ, ദയതോ നീ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. അപ്പനുടെ കർത്താവ് യേശു മസീഹായുടെ ശരീരമായിരിക്കാൻ പരിശുദ്ധ ഇതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. വികാസമുള്ള വീഞ്ഞ നമ്മുടെ കർത്താവ് യേശു മസീഹായുടെ രക്തമായിരിക്കാൻ പരിശുദ്ധ ഇതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. കർത്താവേ ഇവരെ സംബന്ധിക്കുന്ന എല്ലാവർക്കും കണ്ടങ്ങളുടെ പരിഹാരവും നിത്യജീവന്റെ അവകാശം നൽകണമേ. നിനക്കും ഏകപുത്രനും പരിശുദ്ധാരുഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുവാനായിട്ട് തന്നെ. നാലുഭാഗങ്ങളുള്ള വിശുദ്ധ സഭയെ മേയിച്ച് ഭരിക്കുന്നവരായ സകല മേൽപ്പട്ടക്കാരെയും ഇന്ന് ഞങ്ങളെ ഭരിക്കുന്ന ഞങ്ങളുടെ പിതാവായ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുമായി സംസർഗത്തിലുള്ള തെന്നിന്ത്യ ഉത്തരേന്ത്യ സഭകളുടെ മേലധ്യക്ഷന്മാരെയും ഞങ്ങളുടെ പിതാക്കന്മാരായ യോക്കിമാർ കൂറിലോസ്, ജോസഫ് മാർ ബർണബാസ്, തോമസ് മാർ തിമത്തിയോസ്, ഐസക് മാർ ഫിലക്സിനോസ്, എബ്രഹാം മാർ പൗലോസ്, മാത്യൂസ് മാർ വക്കാറിയോസ്, ഗ്രിഗോറിയോസ് മാർ സ്തേഫാനോസ്, തോമസ് മാർ തീത്തോസ് എന്നീ എപ്പിസ്കോപ്പമാരെയും കശിഷന്മാർ ഷമാഷന്മാർ മുതലായി പട്ടത്തിനെടുത്ത എല്ലാവരെയും കരുണയോടെ നീ ഓർക്കണമേ. നിന്റെ വിശുദ്ധാരൂഹായുടെ ദാനങ്ങൾ അവർക്ക് കൊടുത്ത് അവരെ നിന്റെ തോട്ടത്തിൽ ഉത്സാഹത്തോടെ വേല ചെയ്യുന്നവരാക്കി തീർക്കണമേ. കർത്താവേ വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ എല്ലാവരെയും നീ ഓർത്ത് നിങ്ങൾ നിന്നുള്ള സഹായങ്ങളാൽ അവരെ സഹായിച്ച് ആശ്വസിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, എല്ലാ ഭരണാധികാരികൾക്കും ന്യായാധിപന്മാർക്കും രാജ്യതന്ത്രജ്ഞന്മാർക്കും നിയമസഭാംഗങ്ങൾക്കും വേണ്ടിയും പ്രത്യേകമായി ഭാരത റിപ്പബ്ലിക്കിൻ്റെ അധ്യക്ഷനും മന്ത്രിമാർക്കും പാർലമെൻ്റ് അംഗങ്ങൾക്കും വേണ്ടിയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജ്ഞാനവും അറിവും നന്മ ചെയ്യുന്നുള്ളതായ വിശാല മനസ്സും സഹകരണ ബുദ്ധിയും ദൈവാശ്രയം അവർക്ക് കൊടുത്ത് നിന്റെ നോട്ടത്തിൻ കീഴ് അവരെ നടത്തണമേ. കർത്താവേ, ഭൂമിയിലുള്ള സകല വംശങ്ങളിൽ നിന്നും ഭാഗത്തിന് യോഗ്യതയുള്ളവളും തമ്പുരാനെ പ്രസവിച്ചവളുമായ വിശുദ്ധ കന്യക മറിയാമിനെയും ശുദ്ധിമാന്മാരായ നിബ്യന്മാരെയും സ്ലീവന്മാരെയും അറിയിപ്പുകാരെയും ഏവൻഗേലസ്ഥന്മാരെയും സഹദേയന്മാരെയും ഔദ്യാനന്മാരെയും സകല പരിശുദ്ധന്മാരെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അവരുടെ പിന്നടിയിൽ നടപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. കർത്താവേ, നിഖ്യായിലും കുസ്തന്തിനോസ് പോലീസിലും എഫെസോസിലും ഉണ്ടായ മൂന്ന് സുനഗദോസുകളെയും അവയിൽ ഉൾപ്പെട്ട സകല വിശുദ്ധ പിതാക്കന്മാരെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അവരുടെ സത്യോപദേശങ്ങൾ അനുസരിച്ച് നടപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, സത്യവിശ്വാസത്തിൽ മരിച്ച് വിശ്രമിക്കുന്ന വിശ്വാസികളായ സകല മരിച്ചവരെയും അവസാന നാൾ നിയോഗിപ്പിച്ച് അനുകൂലമാക്കുമ്പോൾ അവരോടുകൂടെ ദോഷപൂർത്തിക്ക് ഞങ്ങളെ യോഗ്യരാക്കി സ്വർഗരാജ്യത്തിൽ ചേർത്ത് കൊള്ളണമേ. ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു മസീഹായുടെ അനുഗ്രഹങ്ങൾ നമുക്ക് വാത്സല്യമുള്ളവരെ നിങ്ങളോടെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നല്ലവനേ Hallelujah, Hallelujah, Nalganame nin karunyata Barakmo guriyelaiso
ദൈവത്തിൻ്റെ ഇടയനായ പിതാവായ ദൈവത്തെ നാം സ്തോത്രം ചെയ്യുകയും തൻ്റെ ഏകപുത്രനെ നാം വന്ദിക്കുകയും ജീവനും വിശുദ്ധന റൂഹായി നാം സ്തുതിക്കുകയും ചെയ്യണം. ദൈവത്തെയുമായ ആവശ്യങ്ങൾ ദൈവം ഭാഗ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനായി അവസരം വിനിയോഗിക്കാം. വ്യക്തിപരമായ നമ്മുടെ ആവശ്യങ്ങൾ, ഭവനത്തിലെ ആവശ്യങ്ങൾ, പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ, സ്നേഹിത ചുറ്റുപാടും പാർക്കുന്നവർ, എല്ലാവരുടെ ആവശ്യങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് ചാർന്നേ വരാം. നമ്മുടെ സഭയ്ക്ക് വേണ്ടി, ഭദ്രാസനങ്ങൾക്ക് വേണ്ടി, ഇടവുകൾക്ക് വേണ്ടി, മിഷൻ ഫീൽഡുകൾക്ക് വേണ്ടി എല്ലാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതായുള്ള ദൗത്യം നിറവടിയായി പ്രാദേശിക തലത്തിൽ നിറവേറ്റുവാൻ എല്ലാവരെയും ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കൊറോണ വൈറസ് ബാധയാൽ ആശുപത്രിയിൽ, ഭവനങ്ങളിൽ, ക്വാറന്റീനിൽ ഒക്കെ ആയിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. പ്രയാസ സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കുന്നതോടൊപ്പം മരണകരമായ അനുഭവത്തിൽ നിന്ന് ജീവൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നടത്തുകയും കർത്താവിൻ്റെ സൗഖ്യമാക്കുന്ന കരം എല്ലാവരും അനുഭവിപ്പാൻ ഇടയാക്കി തീർക്കുകയും ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കാം. പ്രയാസ സാഹചര്യങ്ങളൊക്കെ വിടുവിക്കപ്പെട്ടവർ ദൈവം നൽകിയതായുള്ള ആയുസ്സിനെ ഓർത്ത്, അതിൻ്റെ നന്മകളെ അനുഭവിച്ച്, ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ തൽപരരായി ജീവിതത്തെ സമർപ്പിച്ച് ജീവിപ്പാൻ തുടർന്നുള്ള നാളുകളിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മളുടെ എല്ലാ ആവശ്യങ്ങളെയും വീണ്ടും ദൈവസന്നിധിയിൽ ഓർക്കാം. നമ്മളുടെ ഇടയിലെ രോഗികളായിട്ടുള്ളവരെ വിവരങ്ങൾ സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരുടെ ദേഹവ്യോമം നിമിത്തം ദുഃഖിതരായിരിക്കുന്നവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവർക്ക് ആവശ്യമായ ആശ്വാസവും സമാധാനവും ഒക്കെ ദൈവം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ സഭയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കു വേണ്ടി, പ്രത്യേകമായി DSMC വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവമേൽപ്പിച്ചിരിക്കുന്നതായുള്ള ദൗത്യം നടപടിയായിട്ട് നിറവേറ്റുവാൻ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ പെന്തക്കോസ്തു ദിനമായി നാം കൊണ്ടാടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ശക്തി പ്രാപിച്ച് ആത്മീയ നൽവരങ്ങളുള്ളവരായി, ആത്മീയ ശുശ്രൂഷയിൽ ശുഷ്കാന്തിയുള്ളവരായി ഒക്കെ പ്രവർത്തിക്കുവാൻ ദിനംതോറും നമ്മെ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നാം അധിവസിക്കുന്നതായുള്ള ഭൂപ്രദേശങ്ങൾക്ക് വേണ്ടി, അതത് സ്ഥാനങ്ങളുള്ള ഭരണാധികാരികൾക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ മൊത്തത്തിൽ പ്രവർത്തിക്കുന്നതായുള്ള എല്ലാ സാമൂഹിക പ്രവർത്തകർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കാം. നന്മയും കരുണയും ദൈവം ഓരോരുത്തരുടെ മേൽ വർഷിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇസ്രായേൽ പാലസ്തീൻ പ്രയാസ സാഹചര്യങ്ങളെയൊക്കെ ഓർക്കാം. സമാധാനം അനുഭവിപ്പാൻ അധിവസിക്കുന്നതായുള്ള ഭൂതലത്തിൽ ദൈവത്തിൻ്റെ സമാധാനം അനുഭവിക്കുകയും അവരെ കാക്കുകയും മറ്റുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നവരായി ജീവിപ്പാൻ കർത്താവെ തുണയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രകാരമുള്ള നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അപേക്ഷകളും കർത്താവ് നമ്മെ പഠിപ്പിച്ച കർത്തൃ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയും ചെയ്യാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, രാജ്യവും ശക്തിയും മഹത്വവും സൃഷ്ടിയല്ലാത്ത സ്വയംഭവമായതും ആരണ്യമില്ലാത്ത മന്യമായിരിക്കുന്നതും തത്വത്തേകമായിരിക്കുന്നവയുമായ വിശുദ്ധ തൃത്വത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നമുക്ക് വാത്സല്യമുള്ളവരെ നിങ്ങളോട് എല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആദരവോടും ഭയഭക്തിയോടും കൂടി സൂക്ഷിക്കണം. വിശുദ്ധിയുമടിയുള്ളവർക്ക് മാത്രം നൽകപ്പെടുന്നു. ആമേൻ. പുത്രനും പരിശുദ്ധാരുഹായിക്കും സ്തുതി. കരുണയാ ലോകത്തെ നിർമ്മിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോട് കൂടെ വിലയേറെ പീഠാനുഭവങ്ങളാൽ എന്നെ വീണ്ടെടുത്ത പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോട് കൂടെ ഉണ്ടായതുണ്ടാകുന്നതുമായ സ്ഥലത്തെയും പൂർണ്ണമാക്കുന്നവനും നിവർത്തി വരുന്നതിനുമായ ജീവന വിശുദ്ധിയുള്ള ഏറുഹായി നമ്മോട് കൂടെ കർത്താനിരുന്നാമാനം മുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. ദൈവസുത നാമായിടുവാ ജീവികളായി നടന്നപ്പോൾ ഉപദേശിച്ചിട്ടുള്ളവര പുണ്യ പിതാക്കളെ പ്രാർത്ഥന കാഴ്ചകളൊക്കെയിലും ഓർത്തവരെ പിന്തുടരണം. ദൈവാ സുതരവരെ മോക്ഷ അനുകൂലമാക്കും നാഥ അനുഗ്രഹിച്ചങ്ങളെ തുണക്കേണമേ. വാത്സല്യമുള്ളവരെ നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പേൻ. പിതാ മക്കളോട് കരുണ പ്രകാരം ഭർത്താവിനെ ഭയപ്പെടുന്നവരോട് കരുണ കാണിക്കുന്നു. മനുഷ്യ ദിവസങ്ങൾ പോലെയാവുന്നു, വയലിലെ പുഷ്പം പോലെ മുളയ്ക്കുന്നു. പുത്രനും പരിശുദ്ധാരുഹായിക്കും സ്തുതി. ഞങ്ങളുടെ ഉയർത്തിരുന്ന പിന്നെ വർഗത്തിന്റെ എന്നേക്കുമുള്ള പുതുക്കത്തിനുമായി
വരുവാനിരിക്കുന്നതിനുമായ ദൈവപുത്ര പാപരിഹാരം ചെയ്തിരിക്കുന്ന നിന്റെ അകത്താൽ നിന്റെ അടിയാൾക്ക് പാപമോചനം ഉണ്ടാകുമാറാകണമേ. ദൈവമായ കർത്താവേ, കാണപ്പെട്ട എല്ലാത്തിന് വലത്തു കൈ നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ വിമോചനത്തിനും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവവുമേ എന്നേക്കും തിരുസന്നാമ പ്രസാദമായി ഗാഗുൽത്താടി ഉയരത്തിൽ വെച്ച് മുറിക്കപ്പെടുകയും ചിന്തപ്പെടുകയും ചെയ്ത വിലമതിക്കാവില്ലാത്തശക്തികളെ കൈക്കൊള്ളുന്ന നിന്റെ ആരാധനക്കാരുടെ കൂട്ടത്തെ നീ വാഴ്ത്തണമേ. മഹാദൈവം രക്ഷിതാവുമായിരിക്കുന്ന യേശു മിശിഹായുടെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ വഹിച്ചിരിക്കുന്നവയെ കൊടുക്കുന്നവരുടെ മേലുവെ കൈക്കൊള്ളുന്നവരുടെ മേലും ഇവയിൽ പ്രയത്നിച്ചവരും അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ആദരകരുണകൾ നമ്മളുടെ മേലും അവരുടെ മേലും എന്നുവന്നേക്കും രണ്ട് ലോകങ്ങളിലും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ഭർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ ഭർത്താവേ ഉത്തരവുള്ള ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ ഭർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ ഭർത്താവേ നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണമേ നിനക്ക് സ്തുതി. കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ വിമോചനത്തിനുമായി ഗാഗുൽത്താട് ഉയരത്തിൽ വെച്ച് മുറിക്കപ്പെടുകയും ചിന്തപ്പെടുകയും ചെയ്യുന്നവർത്താവ് യേശുമിശിഹായുടെ ശരീരവും ദൃഢരക്തവും ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ സൗഖ്യത്തിനായി നിങ്ങൾക്ക് ഓരോരോർക്കും നൽകപ്പെടുന്നു. ക്രൂശിതനാം ക്രിസ്തുവേ, ക്രൂശിൽ നിന്നൊഴുകും നീരുറവയതിൽ ഞാൻ സൗഖ്യമായിടട്ടെ. ക്രൂശിൽ താൻ ക്രൂശിൽ താൻ തന്മഹത്വം കണ്ടു ശോഭനാട്ടിൽ ചെന്നു ഞാൻ നിത്യജീവൻ നേടും. സ്വാഗതം ചെയ്യാം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമേ എന്നേക്കും നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹായെ, ഞങ്ങൾ രക്ഷിച്ചതായ നിന്റെ തിരു ശരീരവും ഞങ്ങൾ പാനം ചെയ്തതായ നിന്റെ തിരു രക്തവും ഞങ്ങൾക്കാർക്കും ശിക്ഷിക്കാൻ ആവിരിക്കുമായി ഭവിക്കരുത്. എന്നാലോ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവനെ രക്ഷിക്കുമായി ഭവിക്കുമാറാകണമേ. ദൈവമേ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. സ്തോത്രം ചെയ്യും. മരിച്ചവരെ പ്രത്യാശയുണ്ട് ഞങ്ങളോട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പരിശുദ്ധാരുഹായിട്ട് കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ യോഗ്യത ഉള്ളവരായി ആദ്യം മുതലുള്ള സർവീസുദ്ധരാണ് നിങ്ങളുടെ ഓഹരി അവകാശം ഞങ്ങൾ പ്രാപിക്കുമാറാക്കണമേ. എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. കൃത്യവം കാരകളെ സ്വപായ വെടിപ്പാക്കണമേ. ഞങ്ങളുടെ കാട്ടങ്ങൾ കുറവുകളൊന്നേ ഓർത്തിടരുതേ. മേൽപ്പെട്ടാടുകളെ കോട്ടത്ത് ഞങ്ങളെ എണ്ണി എന്നു സ്വർഗം അനുഭവിപ്പീനൻ ആരുളിടണമേ. കർത്താവേ
നിന്റെ സമാധാനത്തോടുകൂടി നിങ്ങളെ അയക്കണമേ. വാത്സല്യമുള്ളവരെ, പാപരിഹാരം ചെയ്തിരിക്കുന്ന കർത്താവിന്റെ യാഗത്തിൽ ഞങ്ങൾ പ്രാപിച്ചിരിക്കുന്ന വാഴവിളോടും അനുഗ്രഹങ്ങളോടും കൂടെ വിശുദ്ധയെ മഹത്വമുള്ള തൃത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നിങ്ങളെ നാം ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുവേ. സമീപസ്ഥരും കർത്താവിന്റെ ജയം നൽകുന്ന അസ്ലീമായ ആൾ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോദിസാൽ മുദ്രയിടപ്പെട്ടവരുമായുള്ളവരെ ഈ തൃത്വനടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ കുറവുകളെ ക്ഷമിക്കും, നിങ്ങളുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. പാപിയുമായിട്ടാണ് നമുക്ക് നിന്ന് പ്രാർത്ഥിച്ചാൽ കരുണയും സഹായം ലഭിപ്പാൻ നിങ്ങൾ സന്തോഷിച്ച സമാധാനത്താലേ പോയി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പേൻ. ഏകം മഹത്വം ഏക പിതാ, ഏകം മഹത്വം ഏക ആരാധനയിൽ ലോകമെമ്പാടും ഉള്ള ആളുകൾ പങ്കാളികളായി എല്ലാവരോടും ഹൃദയംഗമായ സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. പ്രത്യേകിച്ച് DSMC ഞായറാഴ്ച ആയിരുന്നതിനാൽ ഗായക സംഘവും വെർച്വലായി വിവിധ ഇടങ്ങളിൽ നിന്ന് ആ ഗാനശുശ്രൂഷയിൽ പങ്കാളികളായി ലെസൺ റീഡിംഗ് നടത്തി ഇന്നത്തെ ആരാധന ഏറ്റവും അനുഗ്രഹകരമാക്കി തീർത്ത പ്രിയപ്പെട്ട ദിവ്യ സംഗീത സംവേദന വിഭാഗത്തിൻ്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട അച്ഛനോടും പ്രിയപ്പെട്ട എല്ലാവരോടും ഉള്ള ഹൃദയംഗമായ നന്ദിയും കടപ്പാടും സഭയുടെ പേരിൽ അറിയിക്കുന്നു. ഈ കാലഘട്ടം, പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലഘട്ടത്തിൽ DSMC ശുശ്രൂഷ വളരെ ഫലകരമായി നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആളുകളിൽ നമ്മുടെ ആരാധനകളെല്ലാം എത്തിക്കുന്നതിനും സ്വാതന്ത്ര്യമായി അനേകർക്ക് ആശ്വാസമായി ഗാനശുശ്രൂഷകളെല്ലാം ആക്കുന്നതിനും പരിശ്രമിക്കുന്ന എല്ലാവരെയും സഭയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അടുത്ത ഞായറാഴ്ച 9 വിശുദ്ധ കുർബാന ശുശ്രൂഷ ഈ ചാപ്പലിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. Dear friends in Christ, greetings to all of you in the precious name of our Lord and Savior Jesus Christ. I wish you all a very blessed Pentecost day, a day on which we particularly remember the gift of the Holy Spirit to the whole church, and it is God's desire that we continuously experience the filling of the Holy Spirit, willing to obey the desires of God Almighty, the Father, Son, and the Holy Spirit, and live in this world making use of the God-given gifts and also with the fruits of the Spirit which God has given to each one of us. This is a day we also remember the Department of Sacred Music and Communications. We pray that God will continue to bless them, strengthen them in their ministry. They are the ones now particularly helping us to relay this to everyone in every continent, and we are able to participate in the Holy Qurbana every Sunday. Let us also commit ourselves in this particularly in the pandemic context, remembering all the mercies of God and also being alert to be following all the COVID protocols and to live in this world as God's witnesses, remembering His mercy and also seeking God's mercy upon all of us, particularly those who are suffering from the pandemic context. Let us pray that all those who are participating in the frontline ministry be blessed by God, and the whole earth on which we are living, the whole earth will also be blessed by the Almighty God. Thank you for participating. God's blessings be with you. Let us remember each other in our prayers. God's blessings be with all of us. Thank you.
നമ്മളുടെ സഭയുടെ സംഗീത വിഭാഗമായിട്ടുള്ള ഡി എസ് എം സി പ്രവർത്തന രംഗത്ത് 52 സംവത്സരങ്ങൾ പൂർത്തിയാകുന്നതായിട്ടുള്ള ഈ അവസരം ഡി എസ് എം സിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കും എല്ലാ ആശംസകളും ഞാൻ നേരുന്നതോടൊപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവരോടുകൂടി ഉണ്ടായിരിക്കട്ടെ എന്നത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഗാനങ്ങളിൽ മാത്രമല്ല ഡി എസ് എം സി ശ്രദ്ധിക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ ഏറെ സാധ്യമായി തീരുവാൻ്റെ കാരണം ഈ കാലയളവിൽ ഡി എസ് എം സിയിൽ കൂടെ സാധ്യമായിട്ട് തീരുന്നുണ്ട്. ഗാനങ്ങളും ഭാവവിനിമയവും നിർവഹിക്കപ്പെടുവാൻ്റെ കാരണം ഡി എസ് എം സിയിലൂടെ സാധ്യമായി തീരുന്ന കാലയളവിലാണ് ഇന്ന് COVID-19 പശ്ചാത്തലത്തെ നാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദേവാലയത്തിൽ എല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് ആരാധിക്കുവാനായിട്ട് പ്രയാസമുള്ള സന്ദർഭത്തിൽ ഓൺലൈനിലൂടെ ആരാധനയും ദൈവവചനാഘോഷണവും ഏവർക്കും ലഭ്യമായി തീരുവാൻ്റെ കാരണം ഡി എസ് എസ് എം സി ഇന്ന് പ്രവർത്തിച്ച് വരുന്നു. ആ പ്രവർത്തന രംഗത്തെ ഇടവുകളെയും സംഘടനകളെയും കൂട്ടങ്ങളെയും എല്ലാം ശുശ്രൂഷിക്കുവാൻ്റെ കാരണം ഡി എസ് എം സിക്ക് സാധ്യമായി തീരുന്നു എന്നതിൽ ഞാൻ സന്തോഷിക്കുകയും ഏറെ അർത്ഥവത്തായിട്ടുള്ള രീതിയിൽ ദൈവത്തിൻ്റെ മഹത്വം കയറ്റി ജനങ്ങൾക്ക് നന്മയുള്ളവാക്കി തങ്ങളുടെ ശുശ്രൂഷകൾ ഫലകരമായി നിറവേറ്റുവാൻ എൻ്റെ പ്രവർത്തകരെയെല്ലാം ദൈവം ശക്തീകരിക്കട്ടെ എന്നത് പ്രാർത്ഥിക്കുന്നു. ഡി എസ് എം സിയുടെ പ്രവർത്തനങ്ങളിൽ ദൈവസന്നിധിയിലെ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ഉയരത്തിൽ നിന്ന് വർഷിപ്പിക്കട്ടെ എന്നത് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൽ എൻ്റെ സ്നേഹ വന്ദനം. നമ്മുടെ സഭയുടെ സംഗീത വിഭാഗമായ സേക്രഡ് മ്യൂസിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളിലധികമായി അനുഗ്രഹകരമായ ശുശ്രൂഷയാണ് അനുഷ്ഠിക്കുന്നത്. ചെറിയൊരാരംഭം, ഇത് വളരെ വലിയ ഒരു പ്രവർത്തനമായി ദൈവം നമ്മെ വളർത്തിയിരിക്കുന്നു. കാലാകാലങ്ങളിൽ സംഗീതത്തിൽ പ്രാവീണ്യമുള്ള പ്രഗത്ഭരായ പട്ടക്കാരുടെ സേവനമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട ആഷീസ് തോമസ് ജോർജ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ശ്രേഷ്ഠമായ ശുശ്രൂഷയാണ് ഈ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യസ്മരണീയനായ ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മുത്രാപുരത്ത തിരുമേനി ഏറെ താല്പര്യമെടുത്ത് ഈ വിഭാഗത്തെ പരിപോഷിപ്പിച്ചിട്ടുള്ളത് നന്ദിയോടുകൂടെ നാം ഓർക്കുന്നു. തിരുമേനിയുടെ ഒരിക്കലെ അമേരിക്കൻ പര്യടന വേളയിൽ അവിടെയുള്ള യുവജനങ്ങളോട് നമ്മുടെ സഭയ്ക്ക് ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ അനുബന്ധമായ സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതിനോടുള്ള അവിടുത്തെ യുവജനങ്ങളുടെ പ്രതികരണമാണ് ഇന്ന് കേരളത്തിലെ തന്നെ ശ്രദ്ധേയമായി അറിയപ്പെടുന്ന നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ. എല്ലാ വർഷവും മാരാമൺ മഹായോഗത്തിൻ്റെ ഗാനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജനങ്ങൾ കാതോർക്കുകയാണ്. ഏറ്റവും വൈദഗ്ധ്യത്തോടുകൂടെ ഗാനങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോ ദിവസത്തെയും പ്രസംഗങ്ങൾ എല്ലാവരിലും എത്തിക്കുവാൻ ഈ സംഗീത വിഭാഗം ഏറെ നേതൃത്വം നൽകുന്നു. കൂടാതെ സഭയുടെ പൊതു ക്രമീകരണങ്ങളിൽ
ജനങ്ങൾക്ക് അവയെല്ലാം ശ്രവ്യ മാധ്യമങ്ങളിലൂടെ പങ്കാളികളായി തീരുവാൻ തക്ക വണ്ണം സജ്ജീകരണങ്ങൾ ചെയ്യുന്നതും ഈ സംഗീത വിഭാഗം തന്നെയാണ്. അടുത്തയിടെ ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ഫിലിപ്പോസ് മാർക്കസോസ് മാത്തുമ വലിയ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ദേഹവിയോഗം, അത് സംബന്ധമായ എല്ലാ ക്രമീകരണങ്ങളും അപ്പോഴപ്പോൾ ലൈവായി ജനങ്ങളിൽ എത്തിച്ചത് നമ്മുടെ സംഗീത വിഭാഗമാണ്. അതിനു മുന്നേ നമ്മുടെ മെത്രാപ്പൊലീത്ത തിരുമേനി ഡോക്ടർ ഗിവർഗീസ് മാർ തിഡോഷ്യസ് തിരുമേനിയുടെ സ്ഥാനാരോഹണ ശുശ്രൂഷ എത്ര മനോഹരമായിട്ടാണ് ജനങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിച്ചത്. മുന്നമേ ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ ശുശ്രൂഷകളെല്ലാം പൂർണ്ണമായും ജനമധ്യത്തിലെത്തിക്കുവാൻ നമ്മുടെ ഈ സംഗീത വിഭാഗം അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഭദ്രാസനങ്ങളുടെ പ്രത്യേക ക്രമീകരണങ്ങളാണെങ്കിലും അതുപോലെയുള്ള മറ്റ് പൊതുചടങ്ങുകളാണെങ്കിലും സഭയ്ക്ക് വേണ്ടി ക്രമീകരണങ്ങളെല്ലാം ഒരുക്കുന്നത് സെക്രട്ടറി മ്യൂസിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അതിൽ പ്രവർത്തിക്കുന്ന ഏവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാർത്തോമ ഇടവകളിൽ ഗായക സംഘങ്ങൾ ചിട്ടപ്പെടുത്തി അഭ്യസനം നൽകി ആരാധനയെ മഹത്തരമാക്കുവാൻ തക്കവണ്ണം നാം ചെയ്യുന്ന സേവനം ഏവർക്കും സ്വീകാര്യതയുള്ളതാണ്. എപ്പോഴും നാം ഓർക്കണം, പട്ടക്കാരോട് ചേർന്ന് ദേവാലയത്തിൻ്റെ പുരോഭാഗത്ത് നിന്ന് ഈ ശുശ്രൂഷ അനുഷ്ഠിക്കുമ്പോൾ ഏറിയ വിനയത്തോടും ദൈവാശ്രയത്തോടും ഒരുക്കത്തോടും വിശുദ്ധിയോടും കൂടെ നിർവഹിക്കണം. സ്വർഗീയ ദൂതന്മാരുടെ ശുശ്രൂഷയാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് ഓരോ അംഗവും കരുതി അപ്രകാരം നിർവഹിക്കുമ്പോൾ നമ്മുടെ ആരാധന ഏറ്റവും ദൈവപ്രസാദമുള്ള ആരാധനയായിത്തീരും. എല്ലാ വർഷവും ദിവ്യ സംഗീത ഞായർ എന്ന് പറഞ്ഞ് നാം വേർതിരിച്ച് ആരാധിച്ചു വരുന്നുണ്ട്. മെയ് മാസം 23-ാം തീയതിയാണ് ഈ വർഷം നടക്കുന്നത്. മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ പ്രത്യേക അനുമതിയോടുകൂടെ തയ്യാറാക്കിയ ശുശ്രൂഷ ക്രമം ആവും വിധം ഉപയോഗിക്കാൻ ഓരോ ഇടവകയും ശ്രദ്ധിക്കണം. കൊറോണ കാലയളവ് ദുർഘടം പിടിച്ച ദിനങ്ങളാണ്. ദേവാലയങ്ങൾ പലതും അടഞ്ഞുകിടന്നു. കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും ദേവാലയത്തിൽ വന്നു ചേരുന്നതിന് അനുമതിയില്ലാതിരിക്കുന്നു. രോഗാവസ്ഥയിൽ ആരും അരികിലില്ലാതെ തനിയെ പാർക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സംഗീതത്തിൻ്റെ സാന്നിധ്യം നൽകുവാൻ നുറുങ്ങ് ധ്യാനങ്ങളും ചെറു പ്രാർത്ഥനകളും അടങ്ങിയ റെക്കോർഡഡ് മെസ്സേജസ് ഇങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ സൗഖ്യദായക ശുശ്രൂഷയിൽ നാം അണിചേരുകയാണ്. സംഗീതം ഒരു ഔഷധമാണ്. ഈ ഔഷധം ഒരു ലേപനം കണക്കെ നമ്മുടെ ആവശ്യത്തിലിരിക്കുന്ന ആളുകൾക്ക് നൽകുവാൻ തക്കവണ്ണം ഈ ദുരിതം നിറഞ്ഞ ഈ കാലയളവിൽ നമുക്ക് ആവോളം എത്തിക്കാം. മാർത്തോമ സഭ സംഗീത വിഭാഗത്തിന് നൽകുന്ന പ്രോത്സാഹനം ഏറ്റവും ശ്ലാഘനീയമാണ്. ഓരോ മാർത്തോമക്കാരനും
ഓരോ സുവിശേഷകൻ എന്ന ഇബ്രഹാം മാർത്തോമാ മത്രാപ്പൊലിത്താത്തിനു മേലെ പറഞ്ഞുവെങ്കിൽ ഈ നാളുകളിൽ നമുക്ക് പറയാൻ കഴിയണം അതിനോട് ചേർന്ന് ഓരോ മാർത്തോമക്കാരനും മാർത്തോമക്കാരിയും ദിവ്യ സംഗീതത്തിൽ പ്രാവണ്യമുള്ള ആളുകളായി കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ജാഗ്രതയോടുകൂടെ പങ്കാളികളാകുവാൻ കഴിയണം എന്ന് ഈ വർഷത്തെ ദിവ്യ സംഗീത ഞായറാഴ്ചയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിവാദങ്ങളും ഏവരെയും അറിയിക്കുന്നു. ദൈവം നമ്മെ ആശീർവദിക്കട്ടെ.